ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 11th അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण हरे कृष्ण. ഒരിക്കൽ കൂടി സ്വാഗതം. അധ്യായം 12 എന്താ പറയാ, നമ്മുടെ ഭക്തിയോഗത്തിലെ അവസാനത്തെ അധ്യായമാണ് ഇന്ന്. കർമ്മയോഗം കഴിഞ്ഞു 6 അധ്യായങ്ങള്. ഭക്തിയോഗത്തിൽ 6 അധ്യായത്തിലെ ലാസ്റ്റ് അധ്യായമാണ് ഇത്, ഭക്തിയോഗം. അപ്പൊ എന്താ പറയാ, നമുക്ക് ഇനിയും ഒരു മൂന്നാമത്തെ എന്താണ്, ജ്ഞാനയോഗം. അപ്പൊ അതിൽ ഒരു 6 അധ്യായങ്ങളും കൂടി ഉണ്ട്. അപ്പൊ ഈ ചിത്രത്തിൽ കാണുന്നത് ആരാണ്, ആരൊക്കെയാണ്? ഈ സെൻട്രലുള്ളത് ആരാണ് മധ്യത്തില്? ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണ ചൈതന്യ. അതായത് ഭഗവാൻ തന്നെ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. അപ്പൊ ഇടത് സൈഡിലുള്ളത് ഭഗവാന്റെ, ഈ സൈഡിലുള്ളത് ആരാണ്? നീല വസ്ത്രം അണിഞ്ഞിട്ടുള്ളത് ആരാണ്? ഇതാരാണ്? ബലരാമൻ. ബലരാമൻ. അതെ, പക്ഷെ കലിയുഗത്തിൽ എന്തായിട്ടാണ് വന്നത്? നിത്യാനന്ദ പ്രഭുവായിട്ട്. ബലരാമൻ നിത്യ. അപ്പൊ ഇത് ശ്രീകൃഷ്ണ ചൈതന്യ. ഇത് നമ്മൾ പറയില്ലേ പഞ്ചതത്വ മന്ത്രം, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ബലരാമൻ എന്താണ്? നിത്യാനന്ദ. പിന്നെ ഈ വെളുത്ത വസ്ത്രം അണിഞ്ഞിട്ടുള്ളത് അത് അദ്വൈത. നിത്യാനന്ദ അദ്വൈത. പിന്നെ ഈ സൈഡിൽ ആരാണ്? ഇത് ഗദാധര. പിന്നെ ഇവിടെ ലാസ്റ്റ് ഉള്ളത് ശ്രീവാസ. ശ്രീവാസ എന്ന് പറഞ്ഞാൽ നാരദന്റെ. നാരദനാണ് കലിയുഗത്തില് ശ്രീവാസ പണ്ഡിതായിട്ട് വന്നത്. അപ്പൊ ഇത് ഗദാധര രാധാറാണിയാണ്, ഇത് നിത്യാനന്ദാണ്, ഇത് അദ്വൈത. അപ്പൊ ഇങ്ങനെയാണ് കലിയുഗത്തിലെ ഇവര് അവതരിച്ചത്. ഭഗവാന്റെ സന്തത സഹചാരികളാണ് ആര്? ഈ നിത്യാനന്ദ പ്രഭു, അദ്വൈത ആചാര്യ, പിന്നെ ഗദാധർ പണ്ഡിറ്റ്, പിന്നെ ശ്രീവാസാചാര്യ. ഇവരൊക്കെ ഭഗവാന്റെ സന്തത സഹചാരികളാണ്. ഇത് നമ്മുടെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ. അപ്പൊ അധ്യായം 12 ഇതില് വിഭാഗങ്ങൾ. ഇന്ന് നമുക്ക് 20 ശ്ലോകങ്ങളേ ഉള്ളൂ. അപ്പൊ ഒരു ദിവസത്തെ നമുക്ക് തീർക്കാൻ പറ്റിയത്. അപ്പൊ ഇവിടെ 1 തൊട്ട് 7 ശ്ലോകം വരെ എന്താണ് പറയുന്നത്? എന്താണ്? അവ്യക്തിഗത വാദത്തിന് മേലുള്ള ഭക്തി. പിന്നെ 12-8, അതായത് 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങൾ എന്താ പറയുന്നത്? ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ. പിന്നെ 13-20 വരെയുള്ള ശ്ലോകങ്ങൾ എന്ത് പറയുന്നു? കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ. അപ്പൊ എന്തൊക്കെ ഗുണങ്ങൾ നമുക്കുണ്ടെങ്കിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ സ്നേഹിക്കുക, അത് മനസ്സിലാക്കാം നമുക്കപ്പോ. അപ്പൊ ആദ്യത്തെ ശ്ലോകം. അർജുന ഉവാച ഏവം സതതയുക്തായേ एवं सततयुक्ताये भक्तास्त्वां पर्युपासते ये चाप्यक्षरम അവ്യക്തം തേഷാം കേ യോഗവിത്തമഃ. അർജുനൻ ചോദിക്കുകയാണ്. ഇപ്പൊ ഇവിടെ അർജുനന് 2 കാര്യങ്ങൾ ചോദിക്കുകയാണ്. എന്താണ് ആ കാര്യങ്ങൾ? എല്ലാ സമയവും അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവനാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവനാണോ? ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ളത്? അപ്പൊ ഇവിടെ അർജുനന്റെ 2 ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ ചോദ്യം ചോദിച്ചു, എന്താണ്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി
ഭക്തിയുത സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു വരുന്ന ആളാണോ പിന്നെ അല്ലെങ്കിൽ പ്രത്യക്ഷമല്ലാത്തത്, അതായത് ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ളത്, പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ നമ്മൾ പറഞ്ഞില്ലേ 3 രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യത്തെ ഘട്ടം, അപ്പൊ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവനാണോ, ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ളത് എന്ന് ഇപ്പൊ ഭഗവാനോട് ചോദിക്കുകയാണ്. ആര്? അർജുനൻ. പൊതുവെ ആധ്യാത്മികവാദികൾ 2 വിധമാണ്. എത്ര തരണ്ട് ആധ്യാത്മികവാദികൾ? 2 രീതിയിൽ. അതായത് നമ്മൾ ട്രാൻസെൻഡന്റലിസ്റ്റ് എന്ന് പറയും ഇംഗ്ലീഷിൽ, ട്രാൻസെൻഡന്റലിസ്റ്റ്. അപ്പൊ അത് 2 രീതിയിലാണ്. ഏതൊക്കെയാണ്? അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. അവ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാൽ ഇംപേഴ്സണൽ ബ്രഹ്മൻ, അതായത് ആ നിരാകാര ബ്രഹ്മത്തെ ഉപാസിക്കുന്നവർ. ഭഗവാന് രൂപമില്ല, ആ ഭഗവാൻ ഒരു വെളിച്ചം മാത്രം എന്ന് ചിന്തിച്ച് ഭഗവാന്റെ എന്താ പറയാ അവ്യക്ത രൂപത്തെ ആരാധിക്കുന്നവർ, അത് അവ്യക്തിഗതവാദികൾ. പിന്നെ വ്യക്തിഗതവാദികൾ, അതായത് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നും വിചാരിച്ച് ഭഗവാന്റെ രീതിയിൽ നമ്മൾ 3ാമത്തെ സ്റ്റേജ് പറഞ്ഞില്ലേ, ആദ്യത്തെ ബ്രഹ്മൻ, പിന്നെ പരമാത്മ, പിന്നെ ഭഗവാൻ. അപ്പൊ ആ ഭഗവാൻ എന്ന രൂപത്തിൽ എന്താ പറയുക, 2 കൈകളോട് കൂടിയ ശ്യാമസുന്ദര രൂപത്തിൽ ആരാധിക്കുന്നവരാണ് വ്യക്തിഗതവാദികൾ. അപ്പോ എന്താണ്? പൊതുവെ ആധ്യാത്മികവാദികൾ 2 തരം, അവ്യക്തിഗതവാദികളും പിന്നെ വ്യക്തിഗതവാദികളും. അപ്പൊ ആ പേരിൽ തന്നെ ഉണ്ട് അല്ലെ, അവ്യക്തം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമല്ലാത്ത നിരാകാര ബ്രഹ്മം. വ്യക്തിഗത എന്ന് പറയുമ്പോൾ ആ വ്യക്തി രൂപത്തിലുള്ള ഭഗവാൻ, അങ്ങനെയാണ്. പിന്നെ വ്യക്തിഗതവാദിയായ ഭക്തൻ തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ എന്താണ് ആ വ്യത്യാസം? എന്താന്ന് പറഞ്ഞപ്പോ, ഒരു വ്യക്തിഗതവാദി എന്താണ് ചെയ്യുന്നത്? അതായത് ഭക്തനാണ്. കാരണം ഭക്തൻ എപ്പോഴും ഭഗവാനെ ആ 2 കൈകളോട് കൂടിയ ആ ഭഗവാന്റെ രൂപത്തിലാണ് ആസക്തി ഉണ്ടാവുക. അപ്പൊ ആ ഭക്തൻ എന്ത് ചെയ്യും? തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെടും. അപ്പൊ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ടായിരിക്കണം? സേവനം. അപ്പൊ നമ്മളിപ്പോ ആരോടായിക്കോട്ടെ നമ്മൾ ഒരു സ്നേഹം കാണിക്കുന്നത്, അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ മാത്രമാണ് അത് സ്നേഹമാകുന്നത് അല്ലെ. നമ്മൾ വെറും വാക്കാലെ പറയുമ്പോൾ അത് സ്നേഹമല്ല, അത് പ്രകടനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതേപോലെ ഒരു ഭക്തി ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ സേവനം ഉണ്ടായിരിക്കണം, അതാണ്. പിന്നെ അവ്യക്തഗതിവാദികളും സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്. അവരും ചെയ്യുന്നുണ്ട്. എന്താണ്? അവർ ജ്ഞാനാർജന ചെയ്യുന്നുണ്ട്. അതായത് ആ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, വേദങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവര് എന്താ പറയാ പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനെ നമ്മളിപ്പോ ബുദ്ധിശക്തി കൊണ്ട് പഠിക്കുമ്പോഴും അതും ഒരു രീതിയിലുള്ള സേവനം തന്നെയാണ്. നമ്മൾ പറഞ്ഞില്ലേ, പ്രാണ, അർത്ഥ, ദിയ, വാച, അങ്ങനെ 4 രീതിയിൽ നമ്മൾ ഭഗവാനെ എന്താ പറയാ നമ്മൾ സേവനം അനുഷ്ഠിക്കാൻ പറ്റും. പ്രാണ, ദിയ, അർത്ഥ, വാച. അർത്ഥ എന്ന് പറഞ്ഞാൽ സമ്പത്ത് കൊണ്ട്, പ്രാണ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാണം കൊടുത്താലും നമ്മൾ ഭഗവാനെ സ്നേഹിക്കുക, ആ രീതിയിൽ പ്രാണന് തുല്യമായി ഭഗവാനെ സ്നേഹിക്കുക. പിന്നെ ദിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിശക്തി, വാച എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകൾ കൊണ്ട്. അപ്പോ പ്രാണ, അർത്ഥ, ദിയ, വാച, എങ്ങനെയും നമ്മൾ ഭഗവാനെ സ്നേഹിക്കുക, അതെന്താ പറയാ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക. അപ്പോ ഇവരും സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്. ആര്? അവ്യക്തിഗതവാദികളും. അവര് എന്താ ചെയ്യുന്നത്? നേരിട്ട് കൃഷ്ണനെ അല്ല, അവരെന്താ ചെയ്യുന്നത്? അവര് നേരിട്ട് ഭഗവാനെ സേവിക്കുന്നില്ല. കാരണം അവര് ഭഗവാൻ ഒരു രൂപത്തിൽ വിശ്വസിക്കുന്നില്ല. അതൊരു നിരാകാര ബ്രഹ്മം എന്ന രീതിയിൽ പരമസത്യത്തെ, നിരപേക്ഷ തത്വത്തെ എന്താണ് അവര് വരും ഒരു എന്താ പറയാ ആ ഒരു അതായത് ഒരു രൂപമില്ല, അരൂപത്തിൽ ആണ് അവര് വിശ്വസിക്കുന്നത്. അപ്പൊ അവരും സേവനത്തിലാണ്, പക്ഷെ നേരിട്ടല്ല എന്ന് മാത്രം. അപ്പൊ അവ്യക്തമായ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിലാണ് അവർക്ക് ഏർപ്പെട്ടിരിക്കുന്നതാണ് അവര് ചെയ്യുന്നത് കാര്യം. അവരെന്താ ചെയ്യുന്നത്? അവരെപ്പോഴും ആ അവ്യക്ത ബ്രഹ്മം, അതായത് നിരാകാര ബ്രഹ്മത്തിൽ മാത്രമാണ് അവര് ധ്യാനിക്കുക. അവരെപ്പോഴും അങ്ങനെ ധ്യാനിച്ചാണ് ഭഗവാനെ പ്രാപിക്കാൻ നോക്കുന്നത്. അത് സായുജ്യ മുക്തിയാണ് അവരുടെ ഉദ്ദേശ്യം. അത് നമ്മളിപ്പോ മനസ്സിലാക്കി. അത് പക്ഷെ താൽക്കാലികമായിട്ടുള്ള മുക്തിയാണ്. ഇപ്പൊ ഭഗവാൻ പറയാണ്, അർജുനൻ ചോദിച്ചു, അവ്യക്തിഗതവാദികളാണോ അല്ലെങ്കിൽ വ്യക്തിഗതവാദികളാണോ ശ്രേഷ്ഠർ എന്ന് അർജുനൻ ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറയണു, ശ്രീ ഭഗവാൻ ഉവാച മയ്യാ വേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയോ പരയോപേതാസ്തേ മേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണേ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി, ഞാൻ കയറാൻ ഒരു മിനിറ്റ് വൈകി. സാരില്ല പ്രഭുജി, ഹരേ കൃഷ്ണ.
അപ്പൊ ഇവിടെ പരമ ദിവ്യോത്തമ പുരുഷൻ എന്താ പറയുന്നത്? എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവനാണ് ഏറ്റവും പരിപൂർണതയുള്ളവനെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ ആൻസർ കൊടുക്കാണ്. അർജുനൻ ചോദിച്ചു, വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണോ അല്ലെങ്കിൽ അവ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവനാണ് ശ്രേഷ്ഠർ പരിപൂർണരായതെന്ന് ചോദിച്ചു. അപ്പൊ അതിന് ഭഗവാൻ ആൻസർ കൊടുക്കുന്നത് എന്താണ്? പരമ ദിവ്യോത്തമ പുരുഷൻ എന്താ പറയുന്നത്? എന്റെ വ്യക്തി രൂപത്തിൽ, ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിൽ ആരാണോ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും നിരന്തരം, അതാണ് പറയുന്നത്. എപ്പോഴും ഭഗവാന്റെ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ചെയ്തു ഇനി പിന്നെ 2 മാസം കഴിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, അതല്ല ഭക്തി. ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം, നിരന്തരമായിരിക്കുന്നത്, എന്നും ഉണ്ടായിരിക്കണം, തുടർച്ചയായിട്ടിരിക്കുന്നത്, അതാണ് ഭക്തി. അപ്പൊ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും, ഭഗവാൻ അതാ പറയുന്നത്, എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവനാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ഭഗവാൻ ആൻസർ കൊടുക്കണം. അപ്പൊ നമുക്കിപ്പോ മനസ്സിലായി എന്താണ് ഭഗവാന്റെ ഉത്തരം? വ്യക്തിഗത, അതായത് ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുമ്പോഴാണ് ഭഗവാന് അവരെ പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ്. ഇത് മൂന്നാമത്തെ എന്താ പറയുന്നത് ഭഗവാൻ? ये त्वमक्षर निर्देश्यम् अव्यक्तं पर्युपासते सर्वत्र गमचिन्त्यं च कूटस्थमचलं ध्रुवं सन्नियम् इन्द्रियग्रामं सर्वत्र समबुद्धयः ते प्राप्नुवन्ति मामेव സർവഭൂതഹിതേ രതാഹ. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? എന്നാൽ എപ്പോഴും ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ ജീവികളുടെയും നന്മയിൽ തൽപരനായിട്ട്, അതായത് എല്ലാ ജീവികളിലും ആ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ. ഭഗവാൻ എന്താ പറയുന്നത്? എല്ലാ ജീവികളുടെയും ആ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ. പിന്നെന്താണ് ഭഗവാൻ പറയുന്നത്? എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് സർവ്വജീവികളുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്ത്യനും സ്ഥിരവും മാറ്റമില്ലാത്തതും. ഇതൊക്കെ ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച് പറയാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെയുള്ളതാണ് അല്ലെ? അവ്യക്തമാണ്, നമുക്ക് കാണില്ല, പക്ഷെ നമ്മുടെ ആ ഭക്തിയിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ സർവ്വവ്യാപ്തമാണ് ഭഗവാൻ. നമ്മൾ മനസ്സിലാക്കി ഇന്നലെ അല്ലെ? ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്താ പറയുന്നത്? ഒടുവിൽ അവരെന്താണ്? എന്നെ തന്നെ പ്രാപിക്കുന്നു. അല്ലല്ല, ഒരു മിനിറ്റ്. ഒടുവിൽ അവരെന്താ പറയുന്നത്? എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ഇവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആരെ കുറിച്ചാണ്? അവ്യക്തിഗതവാദികളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. അവര് എന്താ ചെയ്യുന്നത്? അവരും ഭഗവാന്റെ ജ്ഞാനം കൊണ്ടല്ലേ, അവര് ജ്ഞാനാർജിക്കുന്നു ഭഗവാന്റെ എന്താണ്? ആ നിരാകാര ബ്രഹ്മത്തിൽ ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ എങ്കിലും ഭഗവാൻ പറയണ അവര് പോലും എന്നിലേക്ക് തന്നെ എത്തും. പക്ഷെ എങ്ങനെയാണ്? അത് വളരെ പ്രയാസമാണ്. അവരെത്തുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, എപ്പോഴും ഒരു ലിഫ്റ്റ് അല്ലെ, ഒരു എലിവേറ്റർ, ലിഫ്റ്റ് ഉണ്ടെങ്കിലും പിന്നെ ഒരു കോണിപ്പടി അല്ലെ, ആരാണ് ബുദ്ധിയുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നത്? അവര് ലിഫ്റ്റ് അല്ലേ ഉപയോഗിക്കുക. കാരണം മറ്റുള്ളതും അവിടെ നമ്മളിപ്പോ ഒരു 10ാമത്തെ നിലയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ലിഫ്റ്റും ഉപയോഗിക്കുക, കോണിപ്പടിയും ഉപയോഗിക്കുക. പക്ഷെ ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ലിഫ്റ്റിൽ കയറും. കാരണം എന്താണ്? എളുപ്പത്തിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. പക്ഷെ കോണിപ്പടി കയറിയിട്ട് നമുക്ക് എത്താൻ പറ്റില്ല എന്നല്ല, അവിടെയും എത്താം. പക്ഷെ അത് ഒരുപാട് സമയം വേണം, നമ്മുടെ ഒരുപാട് എന്താ പറയാ, നമുക്ക് ഒരുപാട് പരിശ്രമം വേണം. പക്ഷെ എളുപ്പത്തിൽ ഭഗവാൻ നമുക്കൊരു വഴി തന്നിട്ടുണ്ട്. എന്താണത്? ഭക്തിയോഗം. ഭക്തിയോഗത്തിലൂടെ നമുക്ക് എളുപ്പത്തിൽ ഭഗവാനെ പ്രാപിക്കാമെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടുള്ള ആ വഴികളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അല്ലെ? അതാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് അവരും വരും എന്റെ അടുത്തേക്ക്. കാരണം എന്താണ്? അവര് ഇപ്പൊ ഈ മൂന്നും മറ്റുള്ള കാര്യങ്ങൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആദ്യത്തെ ഘട്ടത്തിലാണ് അവരുള്ളത് അല്ലെ? നിരപേക്ഷ തത്വത്തിനെ ആ ഒരു നിരാകാര ബ്രഹ്മം എന്ന് കരുതി അതിലേക്ക് ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ശാശ്വതമല്ലെങ്കിലും കൂടിയിട്ട് പിന്നീട് അവര് വീണ്ടും ഭൂമിയിലേക്ക് വന്ന് ജനിക്കുന്നു. വീണ്ടും അവര് ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള പരിശ്രമം തന്നെ തുടരണം, അത് വേറെ കാര്യം. പക്ഷെ എങ്കിലും ഭഗവാൻ പറഞ്ഞ ഒടുവിൽ എന്നെ തന്നെ അവര് പ്രാപിക്കുന്നു. പക്ഷെ അതിന് ഒരുപാട് സമയം വേണം. അതാണ് ഭഗവാൻ പറയുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. അതാണ് പറയുന്നത്. ഇത് എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റാത്തതാണ്. ഏത്? ഭഗവാനെ ആ വ്യക്തിശൂന്യമായ സങ്കല്പത്തിൽ ഭഗവാനെ എന്താ പറയാ ഉപാസിക്കുന്നത് വളരെ പ്രയാസമായിട്ടുള്ള കാര്യമാണ് സാമാന്യ ജനങ്ങൾക്കെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്.
ഇവിടെ അതാ പറയുന്നത്, എന്താണ് അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ എന്താണ് പ്രശ്നം എന്ന് പറയുമ്പോൾ, ആ വ്യക്തി ശൂന്യ സങ്കല്പത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് പ്രശ്നം എന്താണ്? ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവദ്ഭിരാവപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ഇത് ഭഗവാൻ തന്നെ പറയാണ് അല്ലെ. ഭഗവാൻ പറയാണ് അവര് വരും, പക്ഷെ ഒരുപാട് സമയമെടുക്കും. അവര് ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ടെങ്കിലും ഇവിടെ എന്താ പറയുന്നത്? അവർക്ക് അങ്ങനെ എന്റെ വ്യക്തിശൂന്യമായ എന്റെ ആ ഭാവത്തിൽ ആസക്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. കാരണം അവിടെ എന്താണ്? പരസ്പര വിനിമയം നടക്കുന്നില്ല. ഇപ്പൊ ഒരു ഭക്തൻ സേവനം അനുഷ്ഠിക്കുമ്പോൾ എന്താണ്? ഇപ്പൊ ഭഗവാന്റെ ഭക്തൻ സേവനം അനുഷ്ഠിക്കുമ്പോൾ നമുക്കറിയാം അർച്ചാവിഗ്രഹങ്ങളുണ്ട് അല്ലെ. ഭഗവാൻ എന്താ പറയുക, ചിത്രത്തിലൂടെ, മണ്ണിലൂടെ, പിന്നെന്താ മണ്ണിന്റെ രൂപത്തില്, ലോഹത്തിന്റെ രൂപത്തിൽ, മരത്തിന്റെ രൂപത്തിലൊക്കെ ഭഗവാൻ അർച്ചാവിഗ്രഹ രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നു. അപ്പൊ നമ്മൾ ആ ഭഗവാനെ സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. നമ്മൾ എന്താ പറയാ, ഭഗവാന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി ഭഗവാന് അത് നിവേദ്യമായിട്ട് സമർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുന്നു, അത് പ്രസാദമായി നമുക്ക് തരുന്നുണ്ട്. അപ്പൊ അവിടെ കൈമാറ്റം നടക്കുന്നുണ്ട് അല്ലെ, ആ പരസ്പര വിനിമയം നടക്കുന്നുണ്ട്, അന്യോന്യമായിട്ടുള്ള ഭാവം ഉണ്ട് അല്ലെ രണ്ടുപേർക്കും തമ്മില്. അപ്പൊ ഭക്തനും ഭഗവാനും തമ്മിൽ ഒരു എന്താ പറയാ, ബന്ധമുണ്ട്. അതാണ് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ബന്ധമാണത്. പക്ഷെ അത് ഇവിടെ നടക്കില്ല. എവിടെ? ഈ വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തിൽ ഭഗവാനെ എന്താ പറയാ, ഉപാസിക്കുന്ന ആൾക്കാർക്ക് അത് നടക്കില്ല. കാരണം അവർക്ക് ഭഗവാൻ ഒരു രൂപമില്ലെന്നാണല്ലോ അവർ വിചാരിക്കുന്നത്. അപ്പൊ പിന്നെ ആ പരസ്പര വിനിമയം എങ്ങനെ നടക്കും അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെ അത് നടക്കില്ല. അതാണ് ഇവിടെ പ്രശ്നം. ഇപ്പൊ നമ്മൾ ഒരാളുടെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അയാളെ ഓർക്കാനോ അയാളുടെ ഗുണങ്ങൾ എന്താ, അയാളുടെ സ്വഭാവം എന്താണെന്നോ ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അവരുടെ രൂപം കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരാളെ പറയുമ്പോൾ നമുക്ക് അവർ എങ്ങനെ കാണും, അവർ കാണാൻ എങ്ങനെയാണ്, അവരുടെ ഗുണങ്ങൾ എന്താണ്, അവര് എങ്ങനെയാണ് പെരുമാറുന്നത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാകില്ല. അതേപോലെ നമുക്ക് അവരെ കുറിച്ച് കേട്ടറിവുണ്ടായിരിക്കണം. അവര് നമ്മൾ ചിത്രത്തിലൂടെ എവിടെയെങ്കിലും ഒരു കണ്ടറിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ കേട്ടറിവുണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് അവരെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇപ്പൊ ഭഗവാനെ കുറിച്ച് ഒന്നും കേൾക്കാതെ, ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നുള്ളത് വിശ്വസിക്കാതെ എങ്ങനെയാണ് ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കാൻ പറ്റുക? അവിടെ എന്താണ് പരസ്പരം എക്സ്ചേഞ്ച്, ആ ഒരു റെസിപ്രിക്കേഷൻ എന്ന് പറയും നമ്മൾ, അതുണ്ടാവില്ല. അവിടെ ആ ഭഗവാനും ഭക്തനുമായിട്ടുള്ള ആ ഒരു എക്സ്ചേഞ്ച് അത് നടക്കില്ല അവിടെ. അതാണ് ഭഗവാൻ പറയുന്നത്, ഇവിടെ പുരോഗമനത്തിന് വളരെ പ്രയാസമാണ് അവർക്ക്, ഈ ശരീരികൾക്ക്. ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അതാണ് ക്ലേശോധികതരസ്തേഷാം. അതാ പറയുന്നത്, അവർക്ക് വളരെയധികം ദുഷ്കരമാണ്, വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ വഴി, അവർ തിരഞ്ഞെടുത്ത വഴി വളരെ പ്രയാസം കൂടിയതാണെന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. ഒന്ന് ആദ്യത്തെ ലൈൻ വായിക്കും, ആദ്യത്തെ ലൈൻ മാത്രം. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അപ്പൊ ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഏത് രൂപം, ശ്രീമദ് ഭാഗവതത്തിൽ ആ ശ്ലോകം കൂടി പറയുന്നുണ്ട്. അതായത് ഭഗവാന്റെ ഏത് രൂപവും നമുക്ക് അംഗീകരിക്കാം. ഏതാണ്? ഭഗവാൻ മരത്തിന്റെ രൂപമായിക്കോട്ടെ. നമ്മൾ പറഞ്ഞു ജഗന്നാഥ് പുരി ഒറീസയിലുണ്ട്, ദാരു ബ്രഹ്മൻ എന്ന് പറയും. ആ ജഗന്നാഥ് പുരിയിലുള്ളത് ദാരു ബ്രഹ്മൻ എന്ന് പറയും. അത് മരത്തിന്റെ ആണ്, ദിവ്യ മരമാണത്. അപ്പൊ മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ അതേപോലെ ഭഗവാന്റെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതായാലും ലോഹം കൊണ്ട് നിർമ്മിച്ചതായാലും ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിൽ ചിത്രമായാലും ഭഗവാന്റെ, അപ്പൊ ഇതൊക്കെ എന്താണ്? ഒരു ആധികാരികമായിട്ടുള്ള ഭഗവാന്റെ അർച്ചാ വിഗ്രഹം എന്ന് പറയും. അതായത് നമുക്ക് ഭക്തന് സേവനം അനുഷ്ഠിക്കാൻ ഭഗവാൻ ആ രൂപത്തിലാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ ആ ഭഗവാനെ കണ്ടുകൊണ്ട് നമ്മൾ സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാനും ഭക്തനുമായിട്ടുള്ള ഒരു ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. അതാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, സംബന്ധ, ഭിധേയ, പ്രയോജനം എല്ലാം പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാന്റെ ബന്ധം എന്താണ്, നമ്മുടെയും ഭഗവാന്റെ ബന്ധം എന്താണ്? യജമാനനും സേവകനും. അപ്പൊ ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സേവനം അനുഷ്ഠിക്കണ്ടേ. അപ്പൊ യജമാനൻ ഉണ്ടെങ്കിൽ ആ യജമാനന് രൂപമില്ലാണ്ടില്ലല്ലോ, യജമാനന് ഒരു രൂപമുണ്ട്. ആ രൂപമുള്ള ആ യജമാനനെ നമ്മൾ സേവിക്കുമ്പോൾ, ആ സേവനം അനുഷ്ഠിക്കുമ്പോൾ എന്താണ്? നമുക്കവിടെ ആ ബന്ധത്തിൽ ഒരു കണക്ഷൻ വരികയാണ്. അത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ബന്ധമാണ്. അതുകൊണ്ടാണ് ഈ ഉപമ തന്നിട്ടുള്ളത്. തെരുവിൽ ഇപ്പൊ നമുക്കറിയാം, പോസ്റ്റ് ഓഫീസ് പണ്ട് കാലത്ത്, ഇപ്പൊ ഒന്നുമില്ല, നമുക്ക് കാണാൻ കഴിയുന്നില്ല അല്ലെ. പണ്ടൊക്കെ നമ്മൾ കാണാറില്ല ഈ തപാൽ പെട്ടികൾ എല്ലായിടത്തും നമുക്ക് റോഡ് സൈഡിൽ കാണാൻ പറ്റും. അപ്പൊ നമുക്കത് അറിയാം, അതെന്താണ്? ആധികാരികമായിട്ടുള്ള പോസ്റ്റ് ഓഫീസിന്റെ തപാൽ പെട്ടികളാണ്. അവിടെ നമ്മൾ കത്തുകൾ ഇടുമ്പോൾ എന്താണ്? അത് എത്തേണ്ട ആ സ്ഥലത്ത് അത് എത്തിക്കോളും. അത് നമുക്കറിയാം. ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ ആ ഡെസ്റ്റിനേഷനിലേക്ക് അത് എത്തും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട് അല്ലെ. കാരണം അവിടെ അതിലിട്ടാലും മതി. പക്ഷെ അതേ എന്നും വിചാരിച്ചത്
നമ്മൾ ഒരു ചുവന്ന പെട്ടി, ഏതെങ്കിലും ഒരു സാധാരണമായി കാണുന്ന ഒരു ചുവന്ന പെട്ടിയിൽ കൊണ്ടുപോയി നമ്മൾ കത്തിട്ടാൽ അത് അവിടെ എത്തണമെന്നില്ല. കാരണം എന്താണ്? അത് പോസ്റ്റ് ഓഫീസ് അംഗീകരിച്ചിട്ടുള്ളതായിരിക്കണം. അതേപോലെയാണ് ഭഗവാന്റെ 8 രീതിയിലുള്ള ഒരു രീതിയിൽ ഭഗവാൻ അർച്ചാവിഗ്രഹമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നു. അത് മണ്ണിലായിക്കോട്ടെ, ലോഹത്തിന്റെ ആയിക്കോട്ടെ, അത് മരത്തിന്റെ ആയിക്കോട്ടെ, ചിത്രത്തിന്റെ ആയിക്കോട്ടെ, ഈ രീതിയിൽ ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് ആധികാരികമായിട്ടുള്ള രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നു. അപ്പൊ നമ്മൾ ഇവിടെ ഭഗവാന് സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. അതാണ് ഈ ഉദാഹരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് വേറെ ഒരു പെട്ടി, എന്താ പറയാ, ചുവന്ന നിറത്തിലുള്ള ആ പെട്ടിയിൽ നമ്മൾ കൊണ്ടുപോയിട്ടാ അത് എത്തേണ്ടടുത്ത് എത്തില്ല. കാരണം അത് ആധികാരികമായിട്ടുള്ളതല്ല. അതേപോലെ ഭഗവാൻ ആ രീതിയിലാണ്, ആധികാരികമായിട്ടുള്ള ആ അർച്ചവിഗ്രഹ രൂപത്തിലാണ് നമ്മുടെ സേവനം സ്വീകരിക്കാനായിട്ട് ഭഗവാൻ വരുന്നത്. അങ്ങനെ അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതാണ്, ഈശ്വരന് രൂപമുണ്ട് അല്ലെ. ആ അംഗീകൃതമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള എന്താ പറയാ, പ്രാതിനിധ്യം ഉള്ള ഒരു വിഗ്രഹ രൂപം ഭഗവാനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് നമ്മൾ പറയും. അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു ഭഗവാന്റെ വിഗ്രഹ രൂപം. ആ ഈശ്വരന്റെ ആ വിഗ്രഹ രൂപത്തെ നമ്മൾ അർച്ചാവിഗ്രഹ എന്ന് പറയുന്നു. ഈ എന്താ പറയാ, അർച്ചാവിഗ്രഹം എന്താണ്? പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ നമുക്ക് കലിയുഗത്തില് ഭഗവാനെ കാണാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ അത്രേ വിശുദ്ധ ആത്മാക്കളൊന്നും അല്ല, നമുക്ക് അത്രയും മാത്രം പരിശുദ്ധിയില്ല, നമുക്ക് അത്രമാത്രം നന്മയില്ല നമ്മുടെ ഹൃദയത്തിൽ, അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു എന്താ പറയാ, ഈ കലിയുഗത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ എന്താ പറയാ നിറഞ്ഞതാണ് നമ്മുടെ മനസ്സുകളൊക്കെ, അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഭഗവാൻ നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നതോട് എന്താണ് നമുക്ക് സംഭവിക്കുക? നമ്മുടെ ആ മാലിന്യങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ ഈ അർച്ചാവിഗ്രഹത്തിലൂടെ നമ്മൾ അനുഷ്ഠിക്കുന്ന എല്ലാ സേവനത്തെയും ഭഗവാൻ സ്വീകരിക്കുന്നു. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. ഏതിലൂടെ? അർച്ചാവിഗ്രഹ രൂപത്തിലൂടെ ഭഗവാൻ നമ്മുടെ സേവനം എല്ലാം സ്വീകരിക്കുന്നു. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവൻ, എന്താ പറയാ, അവരെ ഞാൻ അതിവേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നേ? ഇവിടെ നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നേ? ആ ഒരു എന്താ പറയാ, സമുദ്രത്തിൽ മുങ്ങിയിരിക്കുന്ന ആ വ്യക്തി ആരാണ്? ഭഗവാൻ ഗരുഡന്റെ മുകളിലേറി എന്താ പറയാ, ഗരുഡന്റെ പുറത്തിരുന്ന് ഭഗവാൻ വന്ന് കൈ നീട്ടി കൊടുക്കുകയാണ്, അല്ലെ. അവനെ രക്ഷിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്ന ആ വെള്ളത്തിൽ നിന്ന്. അപ്പൊ ഇതിവിടെ എന്താ പറഞ്ഞേ? ഭവസാഗരം. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഈ ഭൗതിക പ്രകൃതി, ആ ഭൗതിക പ്രപഞ്ചം നമ്മൾ ഇരിക്കുന്നത് എന്താണ്? ഭവസാഗരമാണ്. ഇവിടെ 4 രീതിയിലുള്ള ഭവരോഗങ്ങളുണ്ട്. ജന്മ, മൃത്യു, ജര, വ്യാധി. ഈ 4 രോഗങ്ങൾ ഇവിടെ എല്ലാവരെയും ബാധിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ഈ രക്ഷപ്പെടണമെങ്കിൽ അപ്പൊ എങ്ങനെയുള്ളവരാണ് ഭഗവാൻ രക്ഷിക്കുക? ഭഗവാൻ പറയുന്നുണ്ട്, അതായത് എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കർപ്പിച്ച്, അതാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ പോലും, അതാണ് ഭക്തന്റെ ഒരു എന്താ പറയുക, സവിശേഷത എന്ന് പറയുമ്പോൾ. മറ്റുള്ളവർ ചിലവര് അവർക്ക് വേണം, അവർക്ക് വേണ്ടി കർമ്മം ചെയ്യും, ഫലം മാത്രം കൊടുക്കും. പക്ഷെ ഭക്തൻ അങ്ങനെയല്ല. ഭക്തൻ കർമ്മഫലവും ഭഗവാന് കൊടുക്കും, കർമ്മം പോലും ഭഗവാന് സമർപ്പിക്കുകയാണ്. അതാണ് സർവകർമ്മങ്ങളും എനിക്ക് അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട്. അതാണ്, ചഞ്ചലമായി ഉണ്ടാകാൻ പാടില്ല. അതായത് വ്യതിചലിക്കാതെ നമ്മുടെ മനസ്സിൽ നമ്മൾ ദൃഢവിശ്വാസം ഉണ്ടോ, ഭഗവാന്റെ ഭക്തി അനുഷ്ഠിക്കണം എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനം നമുക്കുണ്ടോ, അതിൽ നമ്മൾ വ്യതിചലിക്കാതെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരാളെ ഭഗവാൻ എന്താ പറയുന്നത്? അതിവേഗത്തിൽ, സ്വിഫ്റ്റ് എന്ന് പറയില്ല നമ്മൾ, അങ്ങനെ അതിവേഗത്തിൽ വന്ന് ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുകയാണ്. ആര്? ഭഗവാൻ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഒരു ശിശു പൂർണ്ണമായി എന്താണ്? അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്, അല്ലെ. അപ്പൊ ഒരു കുഞ്ഞ് എപ്പോഴും കുഞ്ഞിനെ ആരാണ് കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തേണ്ടത് ആരാണ്? അച്ഛനും അമ്മയാണ്, അല്ലെ. അപ്പൊ ആ ചുമതല അച്ഛനും അമ്മയ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്? അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. ആരുടെ? കുഞ്ഞിന്റെ. അപ്പൊ ഒരു കുഞ്ഞിന് അച്ഛനമ്മ എങ്ങനെയാണ് ചുമതല ഏറ്റെടുക്കുന്നത് കുഞ്ഞിന്റെ, അതേപോലെ ഭഗവാൻ ഭക്തന്റെ ചുമതല ഏറ്റെടുക്കും. അപ്പൊ ഒരു എന്താ പറയാ, നിഷ്കളങ്കമായ ഒരു ഭക്തൻ സേവനം അനുഷ്ഠിക്കുമ്പോൾ ആ ഭക്തന്റെ ചുമതല ആർക്കാണ്? ഭഗവാനാണ്. അതാണ് ഉപമ കൊടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതേപോലെ ഒരു ഭക്തൻ മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസന പരിശീലനം ആവശ്യമില്ല. അപ്പൊ ഒരു ഭക്തന് ഇപ്പൊ ഞാൻ മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് പോകണമെങ്കിൽ ഞാൻ യോഗാഭ്യാസം, നമ്മൾ പറഞ്ഞില്ലേ ധ്യാനയോഗി. ധ്യാനയോഗി എന്താ ചെയ്യുന്നത്? ഉള്ളിലെ പരമാത്മാഭാവത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ അവരെന്താണ്? അവര് എന്താ പറയാ, നിരാകാര ബ്രഹ്മത്തെക്കാൾ ഒരു പടി ഉയർന്നവരാണ്. ആര്? ഈ ധ്യാനികൾ. അവർ കാരണം അറ്റ്ലീസ്റ്റ് പരമാത്മാവ് രൂപത്തിലാണ് അവർ ഭഗവാനെ ധ്യാനിക്കുന്നത്. നിരാകാരം എന്ന് പറഞ്ഞാൽ അവിടെ അവര് ഒന്നും തന്നെയല്ല, ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നത്. പക്ഷെ ഇവര് ഒരു പടി
മുകളിലാണ്. അവരെന്താ പരമാത്മ ഭാവത്തിൽ ധ്യാനിച്ചുകൊണ്ട് അവർക്ക് മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും. അവർക്ക് അങ്ങനെയാണ് ആ യോഗ അഭ്യാസനത്തിലൂടെ. പക്ഷേ ഭഗവാന്റെ ഭക്തന് അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഭഗവാനാണ്. കാരണം ആ ചുമതല ഭഗവാൻ ഏറ്റെടുക്കാണ്. ഒരു ഭക്തന്റെ ചുമതല ഭഗവാനാണ്. അപ്പൊ കാരുണ്യാതിരേകത്താൽ ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി, അതാണ് നമ്മൾ പറയുന്നത്, ഗരുഡ വാഹനത്തിലേറി ഭഗവാൻ തന്നെ സ്വയം വന്ന് അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. അപ്പൊ നമ്മൾ ഭൗതികതയിൽ കുടുങ്ങിയിരിക്കുകയാണ്. 3 ഗുണങ്ങളുടെ അടിമയായി നമ്മൾ ഇവിടെ കുടുങ്ങിയിരിക്കുകയാണ്. അതേപോലെ ജനന മരണത്തിന്റെ ചക്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഓരോ കർമ്മം ചെയ്യും, ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും വീണ്ടും ജനിക്കുന്നു. ചിലപ്പോൾ മൃഗമായി ജനിക്കും, ചിലപ്പോൾ പക്ഷികളായിട്ട് ജനിക്കും, ചിലപ്പോൾ വീണ്ടും തന്നെ മനുഷ്യരായി ജനിക്കേണ്ടി വരും. പക്ഷെ അതൊക്കെ എങ്ങനെ എപ്പോ കിട്ടുമെന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ ഉടനടി നമുക്ക് മനുഷ്യജന്മം കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതൊക്കെ ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ ഈ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭക്തന്റെ കാര്യത്തിന്റെ ചുമതല ഭഗവാനായതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? അതിവേഗത്തിൽ വന്നു ഗരുഡ വാഹനത്തിലേറി അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. സമുദ്രത്തിൽ, കാരണം നമുക്ക് 7-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, 7-ാമത്തെ അധ്യായത്തിൽ 14-ാം ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ദൈവീ ഹേഷ ഗുണമയി മമ മായാ ദുരത്യയ മാമേവ പ്രപദ്യന്തെ മായാമേതാം തരന്തിത്തെ. അതായത് എന്റെ എന്താ പറയാ ദൈവീ ശക്തിയായ ഈ മായ, മായ എന്നുള്ളത് ആരുടെയാണ്? ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ഈ മായ എന്ന് പറഞ്ഞ വേറൊന്നുമല്ല, ഈ 3 ഗുണങ്ങളാണ്. മായ എന്ന് പറഞ്ഞ എന്താണ്? ഈ 3 ഗുണങ്ങളാണ്. അപ്പൊ ഈ 3 ഗുണത്തിൽ നമ്മൾ ഏത് ഗുണത്തിലായാലും നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരുന്നു. ഈവൻ നമ്മൾ ചിന്തിക്കും സത്വഗുണമാകുമ്പോൾ കുഴപ്പമില്ല എന്നല്ല, സത്വഗുണത്തിലായാലും നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരുന്നു. അപ്പോ ഗുണാതീതരാവണം. നമ്മൾ എന്താണ്? ഗുണത്തിൽ നിന്ന് മുകളിലേക്ക് കയറണം. അതാണ് വിശുദ്ധ സത്വം അല്ലെങ്കിൽ ഗുണാതീതൻ എന്ന് പറയാ. അതാണ് ഒരു വിശുദ്ധ ഭക്തന്റെ ലക്ഷണം. അപ്പൊ ഗുണങ്ങൾക്ക് അടിമയല്ല അദ്ദേഹം. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും, നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും, ഇപ്പൊ നമ്മൾ ചിന്തിക്കുക, ഒരാൾ എത്ര വലിയൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും സമുദ്രത്തിൽ പെട്ടുകഴിഞ്ഞാൽ ചില സമയത്ത് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ നേരെ മറിച്ച് എന്നാൽ മറ്റൊരാൾ വെള്ളത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അയാൾ രക്ഷപ്പെടും. അതേപോലെ തന്നെ ഈ ഭവസാഗരം, ഈ മൃത്യു സംസാര സാഗരം, നമ്മൾ ഈ പറയുന്ന ഈ ഭൗതികതയില് നമ്മുടെ ജീവിതം അങ്ങനെയാണ്. നമ്മൾ എന്താണ് ഇടയ്ക്കിടയ്ക്ക് എവിടേക്കോ കിട്ടുന്ന ആ ഒരു ഭൗതിക സുഖത്തിന് വേണ്ടി, നമ്മൾ ആ ആനന്ദത്തിന് വേണ്ടി നമ്മൾ ഒരു എന്താ പറയാ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, നിരന്തരമായി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? സുഖത്തിന് വേണ്ടിയിട്ട്, ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ആ ഒരു സുഖം. അതാണ് പ്രഹ്ലാദ് മഹാരാജാവ് ഭാഗവതത്തിലും പറയുന്നു, യഥാ ദുഃഖം പ്രയത്നതഃ. അതായത് നിങ്ങൾ യത്നിക്കാതെ തന്നെ പരിശ്രമിക്കാതെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ദുഃഖം വരുന്നത്? നമ്മളിപ്പോ ആരും തന്നെ ഒരു ദിവസം പോലും ഭഗവാന്റെ മുന്നിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കാറില്ല, എനിക്ക് എന്താ കുറെ കാലമായി ദുഃഖം വന്നിട്ട്, എനിക്ക് എന്താ ദുഃഖം വരാത്തതെന്ന് നമ്മളൊന്നും പ്രാർത്ഥിക്കാറില്ല. കാരണം നമുക്ക് ആ ദുഃഖം വേണ്ട, അല്ലെ? നമുക്കൊക്കെ എന്താണ് വേണ്ടത്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ, അല്ലെങ്കിൽ ആനന്ദത്തോടെ ഇരിക്കാനാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലെ? ആരും തന്നെ ദുഃഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. അപ്പൊ എങ്ങനെയാണ് ദുഃഖം വരുന്നത്? നമ്മൾ ആഗ്രഹിച്ചിട്ടാണോ അതോ നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണോ? അത് വരുന്നില്ലേ? സമയാസമയത്ത് ഭഗവാൻ തരുന്നില്ലേ? അതേപോലെ തന്നെ സുഖവും ഭഗവാൻ തരും. കാരണം എങ്ങനെയാണ് ഈ ദുഃഖം? നമ്മുടെ കർമ്മഫലം, മുൻജന്മ കർമ്മഫലം. അതിന് ഒരു ചൊല്ലുണ്ട്. അതായത് എന്താ പറയാ, യഥാ ധേനു സഹസ്രേഷു വത്സോ വിന്ദന്തി മാതരം തഥാ പൂർവജന്മകൃതം കർമ്മം കർത്താരം അനുഗച്ഛതി. അതായത് ഇതിപ്പോ നമ്മൾ ഒരു 1000കണക്കിന് പശുക്കൾ ഉണ്ടെങ്കിലും ഒരു കുഞ്ഞ് പശുവിന്റെ ആ കുഞ്ഞ് എന്താണ്, 1000കണക്കിന് പശു ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നിങ്ങളൊന്ന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത്രയും പശുക്കളുടെ ഇടയിലും അത് അതിന്റെ അമ്മയുടെ അടുത്ത് തന്നെ പോയി നിൽക്കും. എന്താണ്? അതിനത്രയ്ക്കും നല്ലതുപോലെ മനസ്സിലാവും അതിന്റെ അമ്മ ആരാണെന്ന്. അതേപോലെ നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത പാവങ്ങളുടെ ഫലം നമ്മളെ അന്വേഷിച്ചു വരും. നമ്മൾ എവിടെയോ ജനിച്ചോട്ടെ, എങ്ങനെയോ ജനിച്ചോട്ടെ, നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലം എന്താണ്? നമ്മളെ അന്വേഷിച്ചു വരും. നമ്മൾ എവിടെ ആയിരുന്നാലും നമ്മുടെ അടുത്തേക്ക് അത് എത്തും. അപ്പൊ നമ്മളതിന് യത്നിക്കേണ്ട, പരിശ്രമിക്കേണ്ട. അതേപോലെ തന്നെ സുഖത്തിനും നമ്മൾ പരിശ്രമിക്കേണ്ട. അത് സമയാസമയത്ത് ഭഗവാൻ നിശ്ചയിച്ച പോലെ അതും വരും. അപ്പൊ അതാ പറയുന്നത്, ഇപ്പോ എത്ര വലിയ നീന്തൽ അറിയുന്ന ആളാണെങ്കിലും അദ്ദേഹത്തിന് സ്വയം രക്ഷപ്പെടാൻ കഴിയില്ല. അതേപോലെ മറ്റൊരാൾ ഒരു കൈത്താങ്ങായിട്ട്, ഒരു സപ്പോർട്ടായിട്ട് അദ്ദേഹത്തിനെ രക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഭവസാഗരത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ ചുമതല ഏറ്റെടുത്ത ആരാണ്? ഭഗവാൻ ഓടി വരും. പറഞ്ഞില്ല, അതിവേഗത്തിൽ നമ്മളെ വന്ന് രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ
8ാമത്തെ ശ്ലോകം തൊട്ട് 12ാമത്തെ ശ്ലോകം വരെ എന്താ പറയുന്നത്? ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഒരു സ്റ്റേജസ് നമ്മൾ പറയില്ലേ, ഭക്തിയുടെ അഡ്വാൻസ്മെന്റ്, സ്റ്റേജസ് ഓഫ് അഡ്വാൻസ്മെന്റ് എന്ന് പറയില്ലേ, അതേപോലെ ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിച്ച് ഭഗവാനിൽ വാഴുക, ഏതാണ് 8ാമത്തെ ശ്ലോകം. പിന്നെന്താ പറയുന്നത്? കൃഷ്ണനെ ഓർക്കാനും നേടാനുമുള്ള ഒരാളുടെ ആഗ്രഹവും കഴിവും വർദ്ധിപ്പിക്കുന്നതിന് ഭക്തിയോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. അപ്പൊ ഭക്തിയോഗത്തിന് അതിൻ്റെതായ നിബന്ധനകളുണ്ട്, അത് നമ്മൾ അനുഷ്ഠിക്കണം. തന്റെ കർമ്മം ഭഗവാന് അർപ്പിക്കുക, 10ാമത്തെ ശ്ലോകം. പിന്നെന്താ പറയുന്നത്? തന്റെ കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുക. ആദ്യം കർമ്മവും സമർപ്പിക്കണം, കർമ്മഫലവും ഭഗവാന് സമർപ്പിക്കുക. പിന്നെ ജ്ഞാനാർജനവും ധ്യാനവും, ജ്ഞാനത്തെ ആർജിക്കുക, ജ്ഞാനത്തെ സമ്പാദിച്ചെടുക്കുക. ജ്ഞാനാർജനം എന്ന് പറഞ്ഞാൽ നമ്മൾ വേദങ്ങളിലൂടെ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളിലൂടെ പഠിച്ച് നമ്മൾ നേടിയെടുക്കുന്ന ജ്ഞാനം, അതാണ് ജ്ഞാനാർജനം. പിന്നെ ധ്യാനത്തിലൂടെ, ധ്യാനയോഗികളുടെ കാര്യം നമ്മൾ പറഞ്ഞു, ധ്യാനത്തിലൂടെ എങ്ങനെയാണ്, അതൊക്കെ അതിനെക്കുറിച്ചൊക്കെയാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തരുന്നത്. മയ്യേവ മനാധസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കുക, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിച്ച്, അത് ഇപ്പൊ നമ്മൾ പറഞ്ഞപ്പോ എങ്ങനെയാണ് 24 മണിക്കൂർ നമുക്കിപ്പോ ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ പറ്റുമോ? കാരണം നമുക്ക് പല പല ജോലികളുണ്ട് അല്ലെ, പലതും ചെയ്തു തീർക്കാനുണ്ട്. സാരമില്ല, നമ്മൾ അതല്ലേ ഭഗവാൻ പറഞ്ഞേ, തസ്മാത് സർവേഷു കാലേഷു മാ മനുസ്മര യുദ്ധ്യച്ച. അതായത് ഭഗവാൻ ഒരിക്കലും നമ്മളെ ആഗ്രഹിക്കുന്നില്ല, അതായത് നമ്മളെല്ലാം വിട്ട് ഒരു സ്ഥലത്തിരുന്ന് മുക്കിലിരുന്ന് ഇങ്ങനെ ഭഗവാനെ ധ്യാനിക്കണം എന്നല്ല ഭഗവാൻ പറയുന്നത്. നമ്മുടെ എന്താ പറയുക, നിയത കർമ്മങ്ങൾ എന്താണോ, ആ ധർമ്മബാധ്യതകൾ എന്താണോ, അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ, നമ്മൾ എന്താണോ കടമകൾ നമുക്കുള്ളത് അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ എന്താണ്, ആ മനസ്സിന് ഭഗവാന് കൊടുക്കുക. മനസ്സ് എന്ന ആ ഒരു സംഭവത്തെ ഭഗവാന് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ പണിയിലല്ലല്ലോ ശ്രദ്ധിക്കാറ്, നമ്മുടെ മനസ്സ് എവിടെയോ ഉണ്ടായിരിക്കും. നമ്മൾ ചിലപ്പോൾ അടുക്കളയിലായിരിക്കും, ചിലപ്പോൾ പുസ്തകം വായിക്കുമ്പോഴായിക്കോട്ടെ, എന്ത് പണിയെടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ചിന്തിക്കുന്നുണ്ടോ, വേറെ എവിടെയോ ശ്രദ്ധിക്കുന്നുണ്ടോ. അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴും ആ ഭഗവാനെ ഓർക്കാൻ പറ്റുമല്ലോ, അല്ലെ? നവവിധ ഭക്തി നമുക്കറിയാം. അപ്പോൾ ആ സ്മരണം, വിഷ്ണു സ്മരണം, വിഷ്ണു സ്മരണത്തിന് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ നമ്മൾ ഏത് പണിയെടുക്കുമ്പോഴും ഭഗവാനിലെ മനസ്സുറപ്പിക്കാൻ നമുക്ക് പരിശീലിക്കണം. നമ്മൾ അത് ഒറ്റയടിക്ക് നടക്കില്ല, നമ്മൾ പതിയെ പതിയെ നമ്മൾ ആ മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കണം. പക്ഷെ അതിനൊരു വഴി എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ മന്ത്രമാണ്. ആ മന്ത്രം ജപിക്കുമ്പോൾ മാത്രമാണ് മനസ്സൊരു സ്ഥലത്ത് നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അത് എളുപ്പമല്ല. കാരണം ഇപ്പൊ നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ ഒരു 7 മിനിറ്റ് പോലും നമ്മുടെ മനസ്സിനെ നമുക്ക് പിടിച്ചെടുത്താൻ പറ്റില്ല. മന്ത്രം ജപിക്കുമ്പോൾ 100 കാര്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. പക്ഷെ അത് ക്രമേണായിട്ട് നമ്മൾ പതിയെ പതിയെ അത് നമുക്ക് പരിശീലിച്ചു കഴിഞ്ഞാൽ ശരിയാവും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ ബുദ്ധി എപ്പോഴും എന്താ പറയാ, ഭഗവത് സ്മരണയിൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. നമ്മൾ എപ്പോഴും ആ ബുദ്ധിയെ എന്താ പറയാ, ഈ മനസ്സാകട്ടെ ബുദ്ധിയാകട്ടെ അതിനെ പിടിച്ചു നിർത്തണമെങ്കിൽ നമുക്ക് എളുപ്പമല്ല. പക്ഷേ നമ്മൾ ഈ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോൾ എന്താണ്, ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ നാമം വേറെ അല്ലാത്തത് കൊണ്ട് നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സും ബുദ്ധിയും ആത്മാവും എല്ലാം ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാത്രമാണ് നമുക്കിത് പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയുക. അപ്പൊ അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇത് ഭഗവാൻ പറയുന്നതാണ് അർജുനനോട്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ, അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, ഭഗവാനും ഭഗവാന്റെ തിരുനാമത്തിനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഇതിൽ നമുക്ക് വിശ്വാസം വേണം. ഇതൊക്കെ സത്യമാണോ, ഇതൊക്കെ ശരിയാണോ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അതാണ് എപ്പോഴും സംശയ ദൃഷ്ടിയ. നമ്മൾ ഈ നമ്മൾ പറയില്ലേ, സംശയാത്മാ വിനശ്യതി. എപ്പോഴും സംശയിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവിനെ ഒരിക്കലും സമാധാനം കൈവരിക്കാൻ കഴിയില്ല. കാരണം ഈ സംശയദൃഷ്ടി നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുകയല്ല ചെയ്യുക, അത് നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റും. അതുകൊണ്ട് നമുക്ക് ഈ സംശയങ്ങൾ പാടില്ല. നമ്മൾ എന്താണ് കാണുന്നത്? ഇപ്പോൾ ഭഗവാനെ കണ്ടിട്ടില്ല, പക്ഷെ ഭഗവാനെ നമ്മൾ ഏത് രീതിയിലാണ് കാണാൻ ശ്രമിക്കുന്നത്? ശാസ്ത്രത്തിലൂടെ, ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ, ഗുരുക്കന്മാരുടെ കണ്ണിലൂടെ. കാരണം നമ്മൾ 4ാമത്തെ അധ്യായത്തിലും പഠിച്ചു, ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വ ദർശിനഃ. അതായത് അവിരാജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള സത്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. കാരണം അവർ ആ സത്യത്തെ കണ്ട വ്യക്തികളാണ്. അതുകൊണ്ടാണ് ഇപ്പോ ഒരുപക്ഷെ ഇപ്പൊ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുത്തച്ഛന്റെ കാര്യം നമുക്കറിയില്ല, നമ്മൾ മുത്തച്ഛനെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് നമ്മുടെ അച്ഛൻ അമ്മ പറഞ്ഞു തന്ന ആ ഫോട്ടോ കാണിച്ചു തരുമ്പോൾ നമ്മൾ വിശ്വസിക്കില്ലേ അവരെ, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്ന്. അതേപോലെ തന്നെ ഭഗവാൻ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ കണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ആൾക്കാരുണ്ട്. അപ്പൊ അവര് ഈ ശാസ്ത്രങ്ങളൊക്കെ നമുക്ക്, അതുകൊണ്ടാണ് നമുക്ക് ഗുരു, സാധു,
ശാസ്ത്ര, ഈ മൂന്നിനെയും നമുക്ക് വിശ്വസിക്കണം. അവരുടെ വാക്കിലൂടെ, അവരുടെ കണ്ണിലൂടെയാണ് നമ്മൾ ഭഗവാനെ കാണാൻ ശ്രമിക്കുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? അവിടെ ആ ഭഗവാനും സ്വയം ഭഗവാന്റെ അന്തരംഗ ശക്തി എന്താണ്? നമ്മുടെ നാവിന്മേൽ നൃത്തമാടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അനാദരവോടെ ഭഗവാന്റെ നാമം ജപിക്കാൻ പാടില്ല. നമ്മൾ നാമം ജപിക്കാൻ സമയമില്ലെങ്കിൽ ജപിക്കേണ്ട, പക്ഷെ സമയം കണ്ടെത്തി നമ്മൾ ആ നാമം ജപിക്കുമ്പോൾ വേറെ ഒരു കാര്യവും നമ്മൾ ചെയ്യാതെ അതിന് മാത്രം ആദരവോടെ ചെയ്യുക. കാരണം എന്താന്ന് വെച്ചാല് അത് കൃഷ്ണൻ വേറെയല്ല, എന്താ പറയാ, നാമം വേറെയല്ല. ഇപ്പൊ നമ്മൾ ഒരാളെ വീട്ടിലേക്ക് ഒരു സമയത്ത് നമ്മൾ ക്ഷണിച്ചിട്ട് ഇന്ന ദിവസം വരണം വീട്ടിലേക്ക് എന്നും പറഞ്ഞു നമ്മുടെ ആതിഥ്യം സ്വീകരിക്കാൻ അവരെ വിളിച്ചിട്ട് ക്ഷണിച്ചിട്ട് അവർ വീട്ടിലേക്ക് ആ സമയത്ത് എത്തുമ്പോൾ, അവർ വീട്ടിലേക്ക് വന്നിരിക്കുമ്പോൾ നമ്മൾ അവരെ മാനിക്കാതെ അവരെ അവഗണിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് തോന്നും അല്ലെ? ആ വ്യക്തിക്ക് എന്താ തോന്നുക? വളരെ അപമാനിതമായിട്ട് തോന്നുന്നു. അവർ അപമാനിച്ചതിന് തുല്യല്ലേ അവരെ? അതേപോലെ തന്നെ ഭഗവാന്റെ നാമത്തെയും നമ്മൾ അപമാനിക്കുന്നത് പോലെയാണ്. നമ്മൾ നാമം ജപിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാനെ നമ്മൾ മാനിക്കുന്നില്ല വേണ്ടുകൊള്ളും. അതാണ്. അപ്പൊ ഭക്തൻ കൃഷ്ണനായി എന്താ പറയാ, കൃഷ്ണന് വേണ്ടി നമ്മളിപ്പോ നൈവേദ്യം അർപ്പിക്കുമ്പോൾ എന്താണ്? ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഇതിന് യാതൊരു സംശയവും ഇല്ല, അതങ്ങനെ ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ വെച്ച ഭക്ഷണം ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അത് ഭോഗ. നമ്മൾ കൊണ്ടുപോയി വെക്കുമ്പോൾ എന്താണ്? അത് പ്രസാദമല്ല, അത് ഭോഗാണ്. എന്നിട്ട് ഭഗവാൻ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് പ്രസാദമാകും. എന്താണ്? അപ്പൊ അതിൽ കാരുണ്യമുണ്ട്. ഭഗവാന്റെ ഉച്ഛിഷ്ടമാണത്. എന്താ ഉച്ഛിഷ്ടം? ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി. ആ ബാക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ അത് ഭഗവാൻ ആസ്വദിച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ കഴിക്കുക. അപ്പോഴാണ് അത് പ്രസാദമാകുന്നത്. ആ പ്രസാദത്തിന്റെ മഹിമ എന്താണ്? ചൈതന്യപ്രഭു അവതരിച്ചപ്പോഴും പറഞ്ഞില്ലേ, നാമം ജപിക്കണം, ഭഗവാന്റെ പ്രസാദം കഴിക്കണം. ഇതൊക്കെയല്ലേ ഭഗവാൻ പറഞ്ഞത്. എന്തുകൊണ്ട് കഴിക്കണം? നമ്മുടെ ഈ എന്താ പറയാ ഇന്ദ്രിയങ്ങള് ശുദ്ധീകരിക്കപ്പെടും. അപ്പോൾ മാത്രമാണ് നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം, ആത്മനിയന്ത്രണം, പിന്നെ ബുദ്ധി മനസ്സും എല്ലാം ഭഗവാനിൽ ഉറപ്പിക്കാൻ കഴിയുക ഈ പ്രസാദത്തിലൂടെയാണ്. അതുകൊണ്ട് പ്രസാദത്തിന് ഒരുപാട് മഹത്വമുണ്ട്, പ്രാധാന്യമുണ്ട്. അപ്പൊ ഭഗവാൻ ആസ്വദിക്കും. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മൾ വെച്ച ഭക്ഷണം നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അതേപോലെ ഉണ്ടാവും, അതിലൊന്നും കുറയുന്നില്ല. അതിൽ കുറയുന്നില്ല. അപ്പൊ നമുക്ക് തോന്നും ഭഗവാൻ എങ്ങനെയാ കഴിച്ചേ, നമുക്ക് എങ്ങനെയാ വിശ്വസിക്കുക അപ്പൊ ഭഗവാൻ കഴിച്ചു എന്നല്ലേ? പക്ഷെ ഭഗവാൻ നമ്മളെ പോലെ കഴിക്കണ്ടല്ലോ. ഭഗവാൻ നമ്മൾ കൈകൊണ്ട് കഴിക്കുകയാണെങ്കിൽ ഭഗവാൻ അങ്ങനെയൊന്നും വേണ്ട, ഭഗവാൻ കണ്ണുകൊണ്ട് കഴിക്കും. കാരണം ഭഗവാന്റെ അംഗാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി, അതാണ് ഭഗവാന്റെ ഓരോ എന്താ പറയാ അവയവത്തിനും എല്ലാ ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങളും ചെയ്യാൻ കഴിയും, ആ കഴിവുണ്ട്. അതുകൊണ്ട് ഭഗവാൻ കണ്ണുകൊണ്ട് തന്നെ ഭക്ഷണം സ്വീകരിക്കും. പക്ഷെ അവിടെ സ്നേഹമുണ്ടായിരിക്കണം, അവിടെ ഭക്തി ഉണ്ടായിരിക്കണം. ഭഗവാൻ എങ്ങനെ കൊടുക്കണം? സ്നേഹത്തോടെ ഭക്തിയോടെ കൊടുത്ത ഭഗവാൻ എന്തും സ്വീകരിക്കും. ആ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട്, ഏതാണ് ഉച്ഛിഷ്ടം എന്ന് പറയുന്നത്? ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി, അതാണ് ഉച്ഛിഷ്ടം. ആ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട് ഭക്തന് കൃഷ്ണവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ ഒന്നുമല്ല, നമ്മൾ കൃഷ്ണന് വേണ്ടി, കൃഷ്ണൻ എന്താണോ ഇഷ്ടം അത് ചെയ്തു കൊടുക്കുക. കൃഷ്ണൻ എന്താണോ ഇഷ്ടമല്ലാത്ത അത് നമ്മൾ ചെയ്യാതിരിക്കുക. ഇതൊക്കെ തന്നെ കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല. നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, കലിയുഗ ധർമ്മമാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ഇപ്പൊ എന്താ പറയാ നമുക്ക് ഭഗവാൻ ബുദ്ധി തന്നിട്ടുണ്ട്, അത് എന്താ പറയാ പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. മെല്ലെ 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 ഓരോന്നും ഭഗവാൻ ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്തു കൊണ്ടുവരിക. ഇതൊക്കെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം. അത്തരം സേവന ക്രിയയിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ ഒരാൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം അതീന്ദ്രിയമായിട്ടുള്ള ചില സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ അനുഭവിക്കാൻ പറ്റും. കാരണം അതുകൊണ്ടാണല്ലോ നമ്മൾ പറഞ്ഞേ 9-ാം അധ്യായത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? ധർമ്മ്യം അല്ലേ? ഈ രാജവിദ്യ രാജഗുഹ്യം പ്രത്യക്ഷാവഗമം ധർമ്മ്യം എന്ന് നമ്മൾ പറഞ്ഞു. ഇത് രാജവിദ്യയാണ്. ഏത്? ഭക്തിത സേവനം രാജഗുഹ്യമാണ്. എല്ലാ സീക്രറ്റിലും വെച്ച് വലിയ സീക്രറ്റ് ആണ് അല്ലെ ഇത്. അങ്ങനെ വിദ്യകളിൽ വെച്ച് രാജാവും. അപ്പോ ഇവിടെ എന്താണ്? ധർമ്മ്യം. എന്താണ്? പ്രത്യക്ഷാവഗമം ധർമ്മ്യം. സുസുഖം കർത്തും അവ്യയം. എന്താണ്? ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. കാരണം ഓരോരുത്തർക്കും ആത്മസാക്ഷാത്കാരം അത് നേരിട്ട് നൽകുന്നു. നമ്മൾ പറയാറില്ലേ, എപ്പോൾ ഓരോ ആത്മാവും വ്യത്യസ്തമായിട്ടുള്ള അളവിലാണ് ഭഗവാനെ എന്താ പറയാ പ്രാപിക്കുന്നത്. കാരണം ഭഗവാൻ പറഞ്ഞില്ലേ, യഥാമാം പ്രപദ്യന്തെ. അപ്പൊ ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഭഗവാനെ സറണ്ടർ ആകുന്നത്, അതായത് ശരണാഗതി പ്രാപിക്കുന്നത്, അതനുസരിച്ച് ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്ത രീതിയിലാണ് ഭഗവാന്റെ അനുഭവങ്ങൾ കൊടുക്കുന്നത്. അപ്പോ ഇത് മറ്റുള്ളവർക്ക്, അതായത് ഈ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാത്ത ആൾക്കാർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണ് ഇത്. അപ്പൊ ഇതൊക്കെ എന്താ പറയാ വൈദിക സാഹിത്യങ്ങളെല്ലാം, പിന്നെ ഭഗവത്ഗീത ശുപാർശ ചെയ്യുന്നതാണ് ഈ കൃഷ്ണാവബോധത്തിൽ നമ്മൾ
ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം അതായത് ഉച്ഛിഷ്ടം ഭക്ഷിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാനിലെ ആ ഉറച്ച മനസ്സോടെ നമുക്ക് ഭഗവാനെ നിരന്തരം ഓർക്കാനും സേവനം അനുഷ്ഠിക്കാനും ഒക്കെ കഴിയുന്നത്. അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതാഃ സർവകർമ്മഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, അർജുന എന്താ പറയുന്നത് ഇവിടെ? ധനത്തെ ജയിച്ചവനെ, ധനഞ്ജയ, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭഗവാൻ പറയണു, ഇനിയിപ്പൊ നിനക്ക് അഥവാ അത് അർജുനന് വേണ്ടി പറയുന്നതല്ല, ഭഗവാൻ അർജുനനെ ഒരു നിമിത്തമാക്കിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു ഉപദേശമാണ് ഭഗവാന്റെ ഗീതോപദേശം, നമുക്കുള്ളതാണ്. അർജുനനെ ഒരു നിമിത്തമാക്കി എന്ന് മാത്രം ഭഗവാൻ. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാൻ, ഒരുപക്ഷെ ഇനിയിപ്പം നിനക്ക് മനസ്സുറപ്പിച്ച് എന്നിലെ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ സാരമില്ല, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ഒരു ആഗ്രഹം വളർത്തുക. അതെങ്ങനെയാണ്? അപ്പൊ എന്താ ഇതിനൊക്കെ നമുക്ക് എങ്ങനെ അറിയാം? അപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഭക്തിയോഗത്തിന്റെ നിബന്ധനകളൊക്കെ എന്താണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പൊ ഒരു ആത്മീയമായ ആചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമ നിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേമത്തിലേക്ക് എത്തിക്കുക എന്താണ് ഭഗവത് പ്രേമത്തിലേക്ക് എത്തിച്ചിരിക്കും. അപ്പൊ നമ്മൾ എന്താണ് ഈ ഭഗവത് പ്രേമത്തിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് ആ ഭക്തിയോഗത്തിന്റെ നിയമ നിബന്ധനകളൊക്കെ അറിഞ്ഞിരിക്കണം. പക്ഷെ ഇത് നമുക്കറിയില്ല. നമുക്കിത് പഠിപ്പിച്ചു തരണമെങ്കിൽ നമുക്ക് ആരുണ്ടായിരിക്കണം? ആ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ആചാര്യൻ ഉണ്ടായിരിക്കണം. നമുക്കൊരു അതാണ് ജീവിതത്തില് നമുക്കൊരു ഗുരു വേണം. അപ്പൊ നമ്മൾ ചിന്തിക്കും, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അത് നമ്മൾ ഊഹാപോഹം, അതായത് നമ്മൾ എന്തൊക്കെയോ ചിന്തിച്ച് നമ്മുടെ മനസ്സിന് എന്ത് ശരി തോന്നി അതൊക്കെ നമ്മൾ ചെയ്യുന്നതല്ല ഭക്തി. കാരണം ഭഗവാൻ പറയുന്നുണ്ട്, അതല്ലേ ഭഗവത്ഗീത വായിക്കണം. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ ഭഗവാൻ അതിൽ പറയുന്നുണ്ട് എങ്ങനെ നിനക്ക് എന്റെ അടുത്തേക്ക് വരാം, എങ്ങനെ നിനക്ക് ഭക്തി പരിശീലിക്കാം, എന്താണ് നീ ചെയ്യേണ്ടത്, എനിക്ക് പ്രിയപ്പെട്ടവനാണെങ്കിൽ ആവണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്നും അറിയാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ നമുക്ക് തോന്നിയ രീതിയിൽ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ പറ്റില്ല. പക്ഷെ അതിനെന്ത് വേണം? ഒരു ഗുരു വേണം. കാരണം ഗുരു ഒരു മീഡിയേറ്റർ എന്ന് പറയില്ലേ നമ്മള്. അപ്പൊ നമുക്കും ഭഗവാനും തമ്മിലുള്ള മീഡിയേറ്റർ ആണ്. അപ്പൊ ഗുരു എന്താണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. ഭഗവാനെ നമുക്ക് ഈ കലിയുഗത്തിൽ നമുക്ക് ഭഗവാനെ കിട്ടില്ല. പക്ഷെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത് എങ്ങനെ എല്ലാം പറഞ്ഞു തരുന്നവരാണ് ഗുരുവാണ്. അപ്പൊ നമുക്ക് ജീവിതത്തിൽ ഒരു ആത്മീയ ഗുരുവിന്റെ വളരെയധികം ആവശ്യമുണ്ട്. അവരിലൂടെ നമ്മൾ ഭഗവാനെ കാണാൻ ശ്രമിക്കുന്നു, അവരിലൂടെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാം. അപ്പൊ ആ ഗുരു ഉണ്ടെങ്കിൽ എന്താണ്, അവർ നമുക്ക് പറഞ്ഞു തരും, ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതാണ് ചെയ്യേണ്ടതൊക്കെ നമുക്ക് ഒരു നല്ല വഴിക്ക് നമ്മളെ നയിക്കാനൊക്കെ ഒരു ഗുരുവിന്റെ വളരെയധികം ആവശ്യമുണ്ട്. അപ്പൊ ഈ ഭഗവാൻ പറയണ, നിനക്കിപ്പോ മനസ്സെന്നിൽ ഉറപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനത്തിന്റെ ആ നിയമ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറയാണ് ഭഗവാൻ ഇവിടെ. അപ്പൊ അടുത്തത് എന്താ പറയുന്നത് ഭഗവാൻ? ശ്രേയോ അതല്ല അല്ലെ, അത്യാവശ്യം അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭഗവാൻ ഭക്തി യോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ, ഒരുപക്ഷെ ഭഗവാൻ എന്ത് പറഞ്ഞു? ആദ്യം മനസ്സുറപ്പിക്കാൻ പറഞ്ഞു. അത് പറ്റുന്നില്ലെങ്കിൽ ഓക്കെ ശരി, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ നിനക്ക് അനുഷ്ഠിക്കാൻ വയ്യെങ്കിൽ, കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. അപ്പൊ എന്താണ് ഇപ്പൊ ഇവിടെ എന്താ ചിത്രത്തിൽ നമ്മൾ കാണുന്ന? ഒരു അമ്പലം പണിയാണ്. അമ്പലം പണിയുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ടല്ല. അപ്പൊ ആ അമ്പലത്തിൽ അവിടെ ഒരു സേവനം. പക്ഷെ എനിക്ക് എന്താ പറയാ, ഞാൻ പണിയെടുക്കുന്നു, എനിക്ക് സമ്പാദിക്കണം എന്നുള്ള ദൃഷ്ടിയിൽ ചെയ്താൽ അത് വേറെ കാര്യമായി, കർമ്മഫലമായി, കാമ്യകർമ്മമായി. പക്ഷെ അല്ല, ഞാൻ ഇത് ഭഗവാന്റെ ഒരു സേവനമാണ് അനുഷ്ഠിക്കുന്നത് എന്ന് പല ആൾക്കാരും പല രീതിയിലും ചിന്തിക്കും. ഒരു അമ്പലം പണിയുമ്പോൾ ഒരു 3 തരം ആൾക്കാരുണ്ടെങ്കിൽ മൂന്ന് തരമായിരിക്കും അവരുടെ ചിന്താഗതി. ചിലവരെന്താ, ഞാൻ ജോലിയാണ്, ഇതൊരു ജോലി എന്ന പോലെ ചെയ്യും. അമ്പലം പണിയുമ്പോൾ ഒരു ജോലി എന്ന പോലെ ചെയ്ത് അവർക്ക് പണം സമ്പാദിക്കണം. മറ്റുള്ളവർ എങ്ങനെയാണ്? അല്ല, എനിക്ക് ഭഗവാന്റെ ഒരു സേവനത്തിന് ഒരു അവസരമാണെന്ന് ചിന്തിച്ച് അങ്ങനെയും ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലേക്ക് എത്താൻ കഴിയും. ആദ്യം ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ പറഞ്ഞു, ഭക്തിയുത സേവനത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറഞ്ഞു. ഇനി അത് കഴിയില്ലെങ്കിൽ നിനക്ക് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ എന്താണോ അതിലേക്ക് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുമ്പോഴും അതിലൂടെയും ഭഗവാൻ പറയുന്നു പരിപൂർണതയിലേക്ക് നിനക്ക് എത്താൻ കഴിയും. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ എന്താ പറയാ, സൗമനസ്യ ഉണ്ടാകണം. അപ്പൊ നമുക്ക് എന്താണ് ആ ഒരു നല്ലൊരു മനസ്സ്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ. ഇപ്പൊ എന്താണ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പൊ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലായി, അത് നമ്മളിലേക്ക്
നമ്മളിലേക്ക് തന്നെ വെച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മളത് മറ്റുള്ളവരിലേക്കും എത്തിക്കണം. അതല്ലേ ആ നിഷ്കാമമായിട്ട്. അത് നമുക്ക് മാത്രമല്ല, ഇപ്പൊ നമുക്കൊരു ജ്ഞാനം കിട്ടി. ഇതാണ് അതീന്ദ്രിയ കാര്യങ്ങളും ഭൗതിക കാര്യങ്ങൾക്കും ചെയ്യുമ്പോഴത്തെ വ്യത്യാസം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഭൗതികമായിട്ട് എന്തൊരു ജ്ഞാനം നേടിയാലും അല്ലെങ്കിൽ എന്ത് നമുക്ക് കിട്ടിയാലും മറ്റുള്ളവർക്ക് പങ്കുവെക്കില്ല. കാരണം അവിടെ നമുക്കൊരു അസൂയ മനോഭാവം ഉണ്ടാവും അല്ലെ, മറ്റുള്ളവരിലേക്ക് കൊടുക്കാനുള്ള ആ ഉദാര മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷേ ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങനെയല്ല. എത്രത്തോളം നമുക്ക് കിട്ടിയോ അതേപോലെ മറ്റുള്ളവരിലേക്ക് നമ്മൾ കൊടുക്കാൻ പോലും നമ്മൾ ആഗ്രഹിക്കും. കാരണം അതാണ് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെയും ഭൗതിക ജ്ഞാനത്തിന്റെയും വ്യത്യാസം. അതീന്ദ്രിയമായിട്ട് നമ്മൾ എത്ര കൊടുത്താലും നമുക്കത് ഉയർച്ചയിലേക്ക് തന്നെ നമ്മളെ എത്തിക്കുക. അപ്പൊ അതാണ് അത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ നമുക്കൊരു നല്ല മനസ്സുണ്ടായിരിക്കണം. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം, ചിലപ്പോൾ ചിലരുണ്ടാവും എങ്ങനെയാ, ഞാൻ കർമ്മം ചെയ്യുന്നു പക്ഷെ എനിക്ക് അതിന്റെ ഫലം വേണം, കാരണം ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ്, അപ്പൊ അതിന്റെ ഫലം എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഭഗവാൻ പറയുന്നു, തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം എന്ത് ചെയ്യണം, അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. അതായത് ഇപ്പൊ അമ്പലം പണിയുന്നുണ്ട്, അമ്പലത്തിൽ എന്താണ് പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യുന്നുണ്ട്, ആ അമ്പലത്തിൽ ഒരുപാട് അന്നദാനം നടക്കും, എന്തെല്ലാം കാര്യങ്ങൾ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ പല പല എന്താ പറയാ കാര്യങ്ങൾ അവർ ഏർപ്പെടുന്നുണ്ട് അല്ലെ. ഇപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള എന്താ പറയാ ക്ലാസ്സുകൾ അവർ തരുന്നുണ്ട് അല്ലെ, അമ്പലല്ലേ തരുന്നത്. അപ്പൊ ആ അമ്പലം എന്തെല്ലാം സൗകര്യമാക്കി കൊടുക്കുന്നു. നമുക്ക് ആ ഒന്നുമില്ല, വെറും കൃഷ്ണന്റെ കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ള ഒരൊറ്റ ദൗത്യം കൊണ്ട് മാത്രമാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത് അല്ലെ, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി. അപ്പൊ ശരി, ഇപ്പൊ ഭഗവാൻ പറയുന്നു, കർമ്മഫലങ്ങളെ ത്യാഗം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഓക്കെ വേണ്ട. കാരണം ഇപ്പൊ നമ്മൾ സമ്പാദിക്കുന്നു, ഞാൻ കഷ്ടപ്പെടുന്നു, ഞാൻ സമ്പാദിക്കുന്നു, പക്ഷെ ആ സമ്പാദിച്ചത് മുഴുവനും ഭഗവാന് കൊടുക്കാൻ പറ്റില്ല, ഓക്കെ വേണ്ട. പക്ഷെ പറയുന്നു അതിലൊരു ശതമാനം, ഇപ്പൊ നമ്മുടെ നമ്മളിപ്പോ ഒരുപാട് നമ്മൾ ധനികരാണെങ്കിൽ നമുക്ക് ഒരുപാട് ഭഗവാൻ സമ്പത്ത് തന്നിട്ടുണ്ട്, അതൊക്കെ ആര് തന്നതാണ്, ഭഗവാൻ തന്നതാണ്. കാരണം ഈശാവാസ്യം ഇതം സർവം, ഇതെല്ലാം ആരുടെയാണ്, ഭഗവാന്റെയാണ്. അപ്പൊ നമ്മളെല്ലാം വാടകയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ കുറച്ചു കാലം നമ്മൾ ഇവിടെ നിൽക്കുന്നു, ഭഗവാൻ ഒഴിയാൻ പറയുമ്പോൾ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം വിട്ട് നമ്മൾ ഒഴിയും. അപ്പൊ ആ നിൽക്കുന്ന സ്ഥലത്ത് സമയം വരെ മാത്രമാണ് നമ്മൾ ചിന്തിക്കുക, ഇതൊക്കെ എന്റെ, ഞാൻ സംഭവിച്ചത്, ഞാൻ എന്റെ എന്നുള്ള ആ ഭാവം നമുക്കുണ്ടാവും. അപ്പോൾ ചെറിയൊരു ശതമാനം പോലും നമ്മൾ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് കൊടുക്കുക, ചെലവാക്കുക. അപ്പൊ എന്താണ്, അതും പരിപൂർണതയിലേക്ക് നമ്മളെ എത്തിക്കും. കാരണം അതിലൂടെ നമ്മൾ പരിശുദ്ധി പ്രാപിക്കാൻ കഴിയും. അങ്ങനെ എന്താ പറയാ, പതിയെ പടിപടിയായിട്ട് നമുക്ക് ഭക്തിയിൽ ഉയരാൻ കഴിയും. അപ്പൊ കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസാലെയുള്ള സേവനം, അത് മറ്റുള്ളവർ നിർബന്ധിച്ചുകൊണ്ടോ അതല്ല, മറ്റുള്ളവർ നമുക്ക് പ്രഷർ തന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു അതല്ല, നമ്മുടെ സ്വമനസാലെ നമ്മൾ സന്തോഷത്തോടെ. കാരണം നമ്മൾ പറയില്ല, ഇപ്പൊ എന്തും ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാൻ ആഗ്രഹിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ഒരു അമ്പലം പണിയുമ്പോൾ അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി നമ്മൾ കൃഷ്ണപ്രചാരത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ ധനസഹായം ചെയ്യുമ്പോൾ നമുക്കത് അഹങ്കാരം പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയത് എങ്ങനെയാണ്, ഭഗവാന്റെയാണ് അല്ലെ, ഭഗവാൻ തന്നതാണ് നമുക്ക്. നമ്മൾ എന്തെങ്കിലും ഇവിടെ സൃഷ്ടിച്ചോ, നമ്മൾ എന്തെങ്കിലും ഇവിടെ സ്വയമായിട്ട് എന്തെങ്കിലും എന്താ പറയാ നേടിയെടുത്തോ, ഇല്ല, അതെല്ലാം ഭഗവാൻ തന്നത്. അപ്പൊ നമ്മൾ ഏത് മനോഭാവത്തിൽ നമ്മൾ കൊടുക്കണം, ത്വദീയ വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയെ, അതായത് എല്ലാം നീ തന്ന തന്നെ, പക്ഷെ ഞാൻ തിരിച്ച് നിനക്ക് തന്നെ സമർപ്പിക്കുന്നു. ആ ഒരു മനോഭാവമായിരിക്കണം നമുക്ക് കൊടുക്കുമ്പോ. അപ്പൊ ഈശ്വര പ്രേമത്തിന്റെ ഇപ്പൊ എന്താ പറയാ, സമുന്നതയിലേക്ക് എത്താനും പരിപൂർണത നേടാനും സഹായകമാകും. എങ്ങനെ ചെയ്യുമ്പോൾ, സ്വമനസാലേ. അതാണ് നമ്മൾ ഇതൊക്കെ ഭഗവാന്, ഇപ്പൊ എനിക്ക് കർമ്മഫലം ഭഗവാന് കൊടുക്കാൻ ഇഷ്ടമല്ല, ശരി വേണ്ട, പക്ഷെ അതിലൊരു ചെറിയ ഭാഗമെങ്കിലും ശതമാനമെങ്കിലും ഭഗവാന് വേണ്ടി ചെലവാക്കാൻ നമ്മൾ ആ മനസ്സ് കാണിക്കുമ്പോൾ അതെന്താണ്, അപ്പൊ അത് നമുക്ക് പരിപൂർണതയിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കും. ഒറ്റയടിക്കല്ല, പക്ഷെ മെല്ലെ മെല്ലെ നമുക്കത് എത്തിക്കും നമ്മളെ. ഞാൻ ഈ ശ്ലോകം നേരത്തെ വായിച്ചു പോയി തോന്നുന്നു. അഥൈതദപ്യശക്തോസി കർത്തും ഉദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസിതനായി തീരാൻ ശ്രമിക്കുക. അവിടെ പറയാൻ ഭഗവാൻ, അപ്പൊ എനിക്ക് വേണ്ടി എന്റെ എന്താ പറയാ, എന്നെ കുറിച്ചുള്ള ആ ബോധത്തോടെ നിനക്ക് കർമ്മം ചെയ്യാൻ കഴിയുന്നില്ല, എന്നെ കുറിച്ചുള്ള ആ ബോധത്തോടെ നിനക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നീ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെ ആ ഫലങ്ങളെങ്കിലും ഭഗവാന് കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യുമ്പോ നമ്മൾ പറയില്ലേ, കർമ്മം ചെയ്യുമ്പോൾ ഭഗവാനെ ഓർക്കാം, തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധ്യച്ച. നീ എന്ത് ചെയ്യുന്ന സമയത്ത് എന്നെ ഓർക്ക് എന്ന് പറഞ്ഞു ഭഗവാൻ അല്ലെ, അർജുനനോട് പറഞ്ഞു. യുദ്ധം ചെയ്യുമ്പോൾ നീ എങ്ങനെ ചെയ്യണം, ഞാനാണ് യുദ്ധം ചെയ്യുന്നത് എന്നുള്ള ആ കർത്തൃത്വ ബോധത്തോടെ ചെയ്യേണ്ട. പക്ഷെ ചെയ്യുമ്പോ എന്താണ്, ഭഗവാന് വേണ്ടി ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചെയ്യുന്ന യുദ്ധം ഭഗവാന് വേണ്ടി എന്നുള്ള ആ ബോധത്തോടെ ചെയ്യാം. പക്ഷെ ചിലർക്ക് നമുക്കത് കഴിയില്ല. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ കർമ്മങ്ങൾ എന്താണ്, നമുക്ക് ആ ബോധം ഉണ്ടായിരിക്കില്ല, ഭഗവാന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ബോധം ഉണ്ടായിരിക്കില്ല. പക്ഷെ ഭഗവാൻ
പറയുന്നു. അങ്ങനെ ഇല്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പോ എന്താ ആത്മസ്ഥിത, അതപ്പോ നമ്മൾ ആത്മാവിൽ സ്ഥിതി ചെയ്യാനാണ്. അതെങ്ങനെയാണ്? നമ്മൾ കർമ്മങ്ങളെ ചെയ്യുന്നു, പക്ഷെ ആ ഫലത്തിൽ നമ്മൾ ആസക്തി ഇല്ലാതെ ആ ഫലങ്ങളെ നമ്മൾ ത്യാഗം ചെയ്യുമ്പോൾ അത് ലാഭമാണോ, അത് നഷ്ടമാണോ, അതിൽ എന്താണോ, നമുക്ക് ജയമാണോ വിജയമാണോ ഒന്നും ചിന്തിക്കാതെ കർമ്മം ചെയ്തു. ഇനിയിപ്പോ അതെന്തെങ്കിലും ഭഗവാൻ നോക്കിവിട്ട് നമ്മൾ. അല്ലെങ്കിലും ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ, കർമ്മത്തിന്റെ ഫലത്തിൽ നിനക്ക് യാതൊരു അധികാരവും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, സർവകർമ്മ ഫലങ്ങളെയും നീ ത്യാഗം ചെയ്ത് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. ഇപ്പൊ ഒരു കുടുംബത്തില് ചിലപ്പോൾ ആരെങ്കിലും ഒരു ഭക്തനായി തീരാൻ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അവിടെ ഒരുപാട് തടസ്സങ്ങൾ വരും. കാരണം എന്താണ്? വീട്ടിലുള്ള എന്താ പറയാ ബന്ധുക്കൾക്കോ വീട്ടിലുള്ളവർക്കോ എന്താണ് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അങ്ങനെ പല വിഘ്നങ്ങളും നേരിടാം. അപ്പൊ ഒരാള് വീട്ടിൽ ഭക്തി ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ മറ്റുള്ളവർ അത് തടസ്സപ്പെടുത്തിയേക്കാം. അപ്പൊ ഈ വക എന്താ പറയാ വിഷമഘട്ടങ്ങളിൽ ഒരാൾ ചെയ്യേണ്ടത് തന്റെ പ്രവൃത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്നതാണ്. അപ്പോ ഒരു കുടുംബത്തിൽ നിന്ന് നമ്മളിപ്പോ എന്താ പറയാ ഭഗവാന്റെ കാര്യത്തിന് നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ നമുക്ക് കുടുംബാംഗങ്ങളാവട്ടെ അല്ലെങ്കിൽ ബന്ധുക്കളാവട്ടെ ഇവരൊന്നും ചിലപ്പോൾ നമുക്ക് സഹായകമായി എന്ന് വരില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ആ ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ വളരെ പ്രയാസമാണ് വീട്ടിൽ നിന്ന്. കാരണം സപ്പോർട്ട് ഉണ്ടാവില്ല. ആ സപ്പോർട്ട് ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ വിഷമഘട്ടങ്ങൾ, അതാ പറയുന്നത്, ഒരു പല വിഘ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വരും. അങ്ങനെയുള്ള സമയത്ത് ഭഗവാൻ പറയണേ പേടിക്കാനൊന്നുമില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത് നമ്മള്? അപ്പൊ എന്താ സകല ഫലങ്ങളെയും ഏതെങ്കിലും ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ അമ്പലം, ഇപ്പൊ ഈ അമ്പലങ്ങൾ എന്താ ചെയ്യുന്നത്? അവിടെ വരും കൃഷ്ണാവബോധ പ്രവർത്തനമാണ് നടക്കുന്നത്. അവിടെ അന്നദാനം നടക്കും. അവിടെ പുസ്തകങ്ങൾ എന്താണ് ഈ ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള പുസ്തകങ്ങൾ ഗ്രന്ഥങ്ങൾ അവരെന്താ പ്രിന്റ് ചെയ്ത് അതെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ദൗത്യം. അങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ അമ്പലത്തിന്റെ കാര്യങ്ങൾ, അതായത് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ സഹായം നൽകുമ്പോഴും എന്താണ് വേണ്ടി വിനിയോഗിക്കുക. അപ്പൊ നമുക്ക് പറ്റുന്നില്ല, വീട്ടിലെ അന്തരീക്ഷം അങ്ങനെയല്ല എങ്കിൽ നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് അതേപോലെ നമ്മളെ പരിശുദ്ധിയിലേക്ക് എത്തിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗാത് ശാന്തിർ അനന്തരം. നിനക്ക് ഇനി ഭഗവാൻ പറയണേ, ഇനിയിപ്പൊ നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, ഓരോ ഭഗവാൻ ഓപ്ഷൻ കൊടുക്കണം അല്ലെ. അർജുനന് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജന, അത് നമ്മൾ ആദ്യം പറഞ്ഞു. ഇപ്പൊ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഭഗവാന്റെ ശാസ്ത്രങ്ങളെ പഠിക്കുകയാണ്, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള ആ ജ്ഞാനം നേടിയെടുക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് എന്താ പറയുന്നത്? ജ്ഞാനാർജനം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായത് ധ്യാനം. 2-ാമത്തെ നമ്മൾ കാണുന്നുണ്ട്. ആദ്യം ജ്ഞാനം, അതായത് ജ്ഞാനയോഗികളെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ ഒരുപാട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് ജ്ഞാനികൾ. 2-ാമത്തെ എന്താണ്? ധ്യാനികൾ. അവരെന്താ ചെയ്യുന്നത്? അവര് പരമാത്മാഭാവത്തിലുള്ള ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഒരുപാട് യോഗസിദ്ധികളൊക്കെ നേടി അവർ ആഗ്രഹിക്കുന്ന ആ ഗ്രഹങ്ങളിലേക്ക് അവർക്ക് യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അവർ ക്രമമുക്തിയിൽ മുകളിലേക്ക് പോകുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ അവർ ഓരോ ഗ്രഹങ്ങളിലും ചെന്ന് എന്താ പറയുക പടിപടിയായിട്ട് ആ മുക്തി നേടുന്ന ആൾക്കാരായിരിക്കും. ആരും ഈ ധ്യാനികൾ. അവർ ഒറ്റയടിക്ക് ആഗ്രഹിക്കുന്നില്ല ചിലപ്പോൾ പോവാൻ മുകളിലേക്ക് ഭഗവാന്റെ അടുത്തേക്ക്. കാരണം അവരെന്താണ്? ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയുള്ളതാണ്, അപ്പൊ അവർ അത്രയും മനസ്സിൽ ആ പരമാത്മാ രൂപത്തിൽ ധ്യാനിച്ചുകൊണ്ട് കഠിനമായ തപസ് അനുഷ്ഠിച്ചുകൊണ്ട് അവർക്ക് എന്താണ്? ക്രമമുക്തി. അപ്പൊ അവർ ഓരോ ഗ്രഹങ്ങളിലും ഇവിടെ എന്താണ്, അവിടെ എന്താണ്, ആ ഗ്രഹത്തിൽ എന്താണ്, അങ്ങനെ പല ഗ്രഹങ്ങളിലേക്ക് യാത്ര ചെയ്ത് അങ്ങനെ പടിപടിയായിട്ട് മുക്തി നേടുന്ന ആൾക്കാരും ആയിരിക്കും. ചിലപ്പോൾ ഒറ്റയടിക്ക് അവർക്ക് പോകാനും സാധിക്കും. അത് എന്താണ്? 2-ാമത്തെ ആൾക്കാർ. ആദ്യത്തെ ജ്ഞാനി, 2-ാമത്തേത് ധ്യാനി, 3-ാമത്തെ എന്താണ്? അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ജ്ഞാനത്തെക്കാൾ എന്ത് ശ്രേഷ്ഠം? ധ്യാനം. ധ്യാനത്തെക്കാൾ എന്ത് ശ്രേഷ്ഠം? ഇവിടെ പറയുന്നു കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്താ പറഞ്ഞ? കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത്. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ പറയണതാണ് ത്യാഗം ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? അവിടെ മനഃശാന്തി ഉണ്ടായിരിക്കും.
അതാ പറയുന്നത്. അപ്പൊ പറയുന്നത് നമുക്ക് മനഃശാന്തി ലഭിക്കണമെങ്കിൽ നമ്മുടെ കർമ്മങ്ങളിൽ നമുക്ക് ആസക്തി പാടില്ല, അതിന്റെ ഫലങ്ങളിൽ നമുക്ക് ആസക്തി പാടില്ല. ഫലങ്ങളെ നമ്മൾ ത്യാഗം ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനഃശാന്തി ലഭിക്കും. ഇപ്പൊ ഈ സ്ത്രീ ചിത്രത്തിലെ സ്ത്രീ അതെന്താ ചെയ്യുന്ന അവരും അങ്ങനെ തന്നെ. അവര് എന്താ പറയുന്നത്, കൃഷ്ണനെ കാണണം കാണണം എന്ന് ആഗ്രഹിച്ച് അങ്ങനെ അവസാനം ആ കൃഷ്ണനെ കാണാനുള്ള കൊതി കൊണ്ട് എന്താ പറയാ യശോദാമ്മയുടെ വീട്ടിലേക്ക് എത്താണ്. അവസാനം അവിടെ കുഞ്ഞായിരിക്കുന്ന ആ കൃഷ്ണനെ കണ്ടു. കൃഷ്ണൻ എന്താ പറയുക, അന്നൊക്കെ കൈമാറ്റം എന്താ പറയുക, ഇങ്ങനെ കൈമാറ്റത്തിന്റെ കച്ചവടമാണല്ലോ, ബാട്ടർ സിസ്റ്റം എന്ന് പറയും. അപ്പോൾ ധാന്യങ്ങൾ കൊടുക്കും, പിന്നെ അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ആ സ്ത്രീയിൽ നിന്ന് ഇപ്പോൾ അവർ തിരിച്ചെടുക്കും, അങ്ങനെ വാങ്ങിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ എന്താ പറയാ നന്ദഗോപർ എന്ത് വാങ്ങി, ധാന്യങ്ങൾ കൊടുത്തു, ഒരു കൊട്ട ധാന്യങ്ങൾ കൊടുത്തു, ആ കൊട്ടയ്ക്ക് പകരം വീണ്ടും ഒരു കൊട്ട ഒരു പഴങ്ങൾ വാങ്ങിക്കൊണ്ട്. ഇപ്പൊ ഇത് കണ്ടപ്പോൾ കൃഷ്ണനും തോന്നി ഞാനും എന്തെങ്കിലും കൊടുക്കണം എന്നും പറഞ്ഞ് കയ്യില് എന്താ പറയാ കുഞ്ഞു കയ്യില് കുറച്ച് ധാന്യങ്ങളൊക്കെ എടുത്തു വന്നു, ആ സ്ത്രീക്ക് കൊടുക്കാണ്. ആ സ്ത്രീക്ക് കൊടുക്കുമ്പോൾ എന്താ അവിടെ എത്തുമ്പോഴത്തേക്കും ധാന്യങ്ങളൊന്നുമില്ല, എല്ലാം കൊഴിഞ്ഞു പോയി, വഴി തന്നെ എല്ലാം പോയി. അവസാനം അവിടെ എത്തുമ്പോഴത്തേക്ക് ആകെ കൂടി 1-2 ഉണ്ടായിരുന്നുള്ളൂ കയ്യില്. പക്ഷെ അത് കൊടുത്തപ്പോഴും ആ സ്ത്രീ ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല അല്ലെ കൃഷ്ണനിൽ നിന്ന്. ആ സ്ത്രീ മറിച്ച് കൃഷ്ണനിൽ നിന്ന് ഒന്നും കിട്ടിയില്ല, പക്ഷെ വേണ്ട. പക്ഷെ ആ കൊട്ടയിലുള്ള പഴങ്ങളൊക്കെ ആ കുഞ്ഞി കയ്യിൽ വെച്ചു കൊടുക്കുകയാണ്. എത്ര ഉണ്ടോ അതെല്ലാം വെച്ചു കൊടുക്കുകയാണ്. എന്താണ് ആ എക്സ്പെക്ടേഷൻ ഇല്ലാത്ത അല്ലെ, നമുക്ക് ആ തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല ഒന്നും. അതാണ് ത്യാഗം. ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനെ നമ്മൾ എന്താ പറയുക, നമുക്ക് ആ ഒരു കച്ചവടം പാടില്ല അല്ലെ. നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനെ സേവിക്കുന്നതാണ് ആ യഥാർത്ഥ സ്നേഹം അല്ലെ. നമുക്ക് തിരിച്ചൊന്നും എക്സ്പെക്ടേഷൻ ഇല്ല, പ്രതീക്ഷ ഒന്നും നമ്മൾ നിരീക്ഷിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയുള്ളവരെ കണക്കാക്കും. കാരണം എന്താണ്, ആ സ്ത്രീക്ക് എന്താ ചെയ്ത ഭഗവാൻ, ആ കൊട്ട നിറച്ച് എന്തായി, അതെല്ലാം സ്വർണ്ണ ഫുൾ സ്വർണം കൊണ്ട് നിറഞ്ഞു. അത് ആഭരണങ്ങൾ കൊണ്ടും പിന്നെ സ്വർണം കൊണ്ട് നിറഞ്ഞു ആ കൊട്ട. അപ്പൊ ഇതൊക്കെ എന്താ ചെയ്യുന്ന ഭഗവാൻ അതാണ് നിഷ്കളങ്കമായ ആ ഭക്തി, ആ ത്യാഗത്തിന് ഭഗവാൻ കൊടുക്കുന്ന പ്രതിഫലമാണ്. അതുകൊണ്ട് എന്താ പറയുന്നത്, എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളുണ്ട്. അപ്പൊ എന്താണ്, ഭഗവാനെ പ്രാപിക്കാൻ 2 രീതിയുണ്ട്. ഏതാണ്, ക്രമികമായ വളർച്ച കൊണ്ടുള്ള മാർഗം. ക്രമികമായ അതായത് പടിപടിയായിട്ട് ക്രമികമായ വളർച്ച കൊണ്ടുള്ള മാർഗം. അതെങ്ങനെയാണ്, ആദ്യം കർമ്മഫലത്യാഗം, ജ്ഞാനം, ധ്യാനം, പിന്നെ പരമാത്മാജ്ഞാനം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഇതിങ്ങനെ പടിപടിയായിട്ട് പോകുന്നതാണ് ഇത് ആദ്യത്തേത്. രണ്ടാമത്തെ എന്താ പറയുന്നത്, നേരിട്ടുള്ള മാർഗം. ആദ്യത്തെ എന്താണ്, ക്രമികമായ വളർച്ച കൊണ്ടുള്ള മാർഗം, പിന്നീട് നേരിട്ടുള്ള മാർഗം. അപ്പൊ നേരിട്ടുള്ള മാർഗം എന്താണ്, കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയുത സേവനം. വളരെ എളുപ്പമല്ലേ അത്. അപ്പൊ അതാണ് പറഞ്ഞത്. ഇപ്പൊ നമുക്ക് അല്ലെങ്കിൽ കർമ്മഫല ത്യാഗം, പിന്നീട് നമ്മൾ മെല്ലെ മെല്ലെ ജ്ഞാനം സമ്പാദിക്കും, പിന്നെ ഭഗവാനെ കുറിച്ച് ധ്യാനിക്കാൻ പഠിക്കും, പിന്നെ പരമാത്മാ ജ്ഞാനത്തെ കുറിച്ച് മനസ്സിലാക്കും, പിന്നെ ഭഗവത് സാക്ഷാത്കാരം. ഇതൊക്കെ ഓരോ സ്റ്റെപ്പായിട്ട് പോകുമ്പോഴത്തേക്ക് കലിയുഗത്തിൽ നമുക്ക് ഭഗവാൻ ആയുസ്സധികം തന്നിട്ടില്ല ആർക്കും. ഇതൊക്കെ നമ്മൾ ചെയ്തു വരുമ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലെ. അപ്പൊ നമുക്ക് സമയം പാഴാക്കാതെ നമുക്ക് നേരിട്ടുള്ള മാർഗം ഏതാണ്, കൃഷ്ണാവബോധത്തോടെയുള്ള ആ ഭക്തിയുത സേവനം. അപ്പൊ ആദ്യത്തെ എന്താണ്, പടിപടിയായി നീങ്ങുന്ന ഈ വഴിയോ പെട്ടെന്ന് എത്തിക്കുന്ന നേരിട്ടുള്ള വഴിയോ സ്വീകരിക്കാം. അത് നമ്മുടെ ഇഷ്ടം. നമുക്ക് നേരിട്ടുള്ള വഴിയാണോ നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ക്രമികമായ വളർച്ച പടിപടിയായിട്ട് എത്തിക്കുന്ന വഴിയാണോ, ഏതാണെന്ന് നമുക്ക് സ്വീകരിക്കാം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ക്രമികമായ വളർച്ച എങ്ങനെയാണ്, കർമ്മഫലത്യാഗം, ജ്ഞാനം, ധ്യാനം, പിന്നെ പരമാത്മാജ്ഞാനം, പിന്നെ ഭഗവത് സാക്ഷാത്കാരം. ഇപ്പൊ ലാസ്റ്റ് ഭാഗത്ത് എന്താ പറഞ്ഞത്, കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ. അപ്പൊ ഭഗവാൻ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാവേണ്ടത്, എന്നാലാണ് ഭഗവാൻ നമ്മളെ സ്നേഹിക്കുക. അതൊക്കെയാണ് ഇപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണ ഏവ ച നിർമമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ടം സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധി യോ മദ്ഭക്ത സമീ പ്രിയഃ. അപ്പൊ ഇവിടെ എന്താ കുറെ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു. എന്തൊക്കെയാണ്, മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി. അപ്പൊ മാത്സര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ജലസ് ഇല്ലാതെ പിന്നെന്താണ്, സുഹൃത്തായി. എല്ലാ ജീവജാലങ്ങൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധമില്ലാതെ, അവകാശബോധം അതായത് എന്റെ ഞാൻ എന്നുള്ള അവകാശബോധമില്ലാതെ, മിഥ്യാഹങ്കാരമില്ലാതെ, ഞാൻ കാണുന്ന ഈ ശരീരമാണ് ഞാൻ എന്നുള്ള മിഥ്യാഹങ്കാരമില്ലാതെ, സുഖദുഃഖങ്ങളിൽ സമനില കൈകൊണ്ട് ക്ഷമ ഉണ്ടായിരിക്കണം നമുക്ക്. സദാ സംതൃപ്തനായും, അതായത് എന്ത് കിട്ടിയാലും ഇതൊക്കെ എന്റെ കോട്ടാണ്, എനിക്ക് കോട്ട നമ്മൾ പറയില്ലേ, ഇത്ര മാത്രമാണ് ഭഗവാൻ എനിക്ക് വിധിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ സ്വീകരിക്കുക. അല്ലാതെ വീണ്ടും വീണ്ടും ആഗ്രഹിക്കല്ല. ആ അത്യാഗ്രഹം ഇല്ലാതെ സന്തുഷ്ടി ഉണ്ടായിരിക്കണം നമുക്ക്. സംതൃപ്തി, കണ്ടന്റ്മെന്റ് എന്ന് നമ്മൾ പറയും. ആ സംതൃപ്തി നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ നിയന്ത്രിത ആത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ
ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്? മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധമില്ലാതെ, മിഥ്യാഹങ്കാരമില്ലാതെ, സുഖ ദുഃഖങ്ങളിൽ സമനില, ക്ഷമാശാലി, സദാ സംതൃപ്തനായിരിക്കുക, നിയന്ത്രിതാത്മാവ്, മനസ്സും ബുദ്ധി ഭഗവാനിൽ ഉറപ്പിക്കുക, ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഭക്തനാണ് ഭഗവാന്റെ പ്രിയങ്കരനായ ഭക്തൻ. ഭക്തന് ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാന് തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കും അയാൾ ഓർക്കുന്നത്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാൾ എന്താ പറയാ, എത്രയധികം ക്ലേശങ്ങൾ ആണ് എനിക്ക് നേരിടേണ്ടത്. അപ്പൊ ഇത് ഭക്തൻ ചിന്തിക്കുന്ന രീതിയാണ്. ഒരു ശുദ്ധ ഭക്തൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഭഗവത് കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ്. കിട്ടേണ്ടത് എന്താ പറയാ, എനിക്ക് കിട്ടാൻ ആയിരുന്ന ശിക്ഷ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഭഗവാന് ആ കരുണ കൊണ്ട് എനിക്ക് ഇത്രയേ തന്നോളൂ എന്നാണ് ഒരു ഭക്തൻ എപ്പോഴും ചിന്തിക്കുക. അപ്പൊ കിട്ടാത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ. അപ്പൊ എനിക്ക് ഇനിയും കിട്ടേണ്ടതായിരുന്നു, പക്ഷെ ഭഗവാൻ എനിക്ക് ആ കരുണ കൊണ്ട് ഇത്ര കുറച്ചേ തന്നോളൂ എന്നുള്ളതാണ് ചിന്ത ഈ ഒരു ഭക്തന് വരുന്നത്. അപ്പൊ ഭാഗവതത്തിലും ഒരു ശ്ലോകം വരുന്നുണ്ട്. തത്തേനു കമ്പാം സുസമീക്ഷമാണോ ഭുഞ്ചാന ഏവാത്മ കൃതം വിപാകം ഹൃദ്വാഗ് വപുർഭിർ വിദധിൻ നമസ്തേ. അതെന്താണ്? ജീവിതായോ മുക്തി പദേ സദായ ഭാഗ്. അതില് ബ്രഹ്മാവ് പറയുന്ന വാക്കുകളാണ്. അതായത് ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? അവന്റെ ജീവിതത്തിൽ എന്ത് ദുഃഖം വന്നാലും അവൻ ഒരിക്കലും ഭഗവാനോട് ചോദ്യം ചെയ്യില്ല, എന്തിനാണ് ഇങ്ങനെ, എനിക്ക് എന്തിനാ ഈ ദുഃഖം തന്നേന്ന് ഒരിക്കലും ചോദിക്കില്ല. പക്ഷെ അവൻ ചിന്തിക്കുന്നത് എന്തായിരിക്കും അറിയോ? എത്ര വലിയ ദുഃഖമായാലും അവൻ ചിന്തിക്കുന്നത്, എനിക്ക് മുൻജന്മത്തിൽ ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കണക്ക് എനിക്കറിയില്ല, ഭഗവാൻ അറിയാം. കാരണം പരമാത്മാവായിട്ട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ അറിയാം എന്തൊക്കെ കർമ്മത്തിന് എനിക്ക് എന്തൊക്കെ ഫലങ്ങൾ തരണമെന്ന് ഭഗവാൻ അറിയാം. പക്ഷെ ആ ഭക്തൻ ചിന്തിക്കുക എന്താണ്? എനിക്ക് ഒരുപാട് ഇനിയും കിട്ടേണ്ടതായിരുന്നു, പക്ഷേ ഭഗവാന്റെ ആ കരുണ കൊണ്ട് എനിക്ക് ഇത്രയേ കിട്ടിയുള്ളൂ എന്നും ചിന്തിച്ച് ആ ഭഗവാനെ എന്താ പറയാ, ശരീരം കൊണ്ടും, ബോഡി മൈൻഡ് വേർഡ് എന്ന് നമ്മൾ പറയില്ല, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഭഗവാനെ എന്താ പറയാ സ്തുതിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ളവൻ തീർച്ചയായിട്ടും മോക്ഷത്തിന് അർഹനാണ് അങ്ങനെയുള്ള ഭക്തൻ എന്ന് ബ്രഹ്മാവ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു ഭക്തന്റെ ലക്ഷണമാണ് അല്ലെ, ഭക്തൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക, എത്ര കിട്ടിയാലും ഇത്രയല്ലേ കിട്ടിയുള്ളൂ, ഇനിയും കിട്ടേണ്ടതായിരുന്നു എനിക്ക് എന്നാണ് അദ്ദേഹം ചിന്തിക്കുക. യസ്മാന്നോദ്വിജത്തെ ലോകോ ലോകാന്നോദ്വിജത്തെ ചയഃ ഹർഷാമർഷ ഭയോദ്വേഗൈർമുക്തോയ സച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, പിന്നെ ആരാണോ ഏതവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖ ദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവനാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ ഇപ്പൊ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ. ഇതൊക്കെ ആ ഭക്തൻ, എങ്ങനെയുള്ള ഭക്തനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ട്, അതായത് ഇപ്പൊ നമ്മളിൽ നിന്ന് മറ്റൊരാൾക്കും നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കാൻ പാടില്ല. ഇപ്പൊ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ട് മാത്രമല്ല, മാനസികമായിട്ടും. നമ്മളിപ്പോ അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ ഒരാളെ ഉപദ്രവിക്കുന്നില്ലല്ലോ, ഒരാളെ ദേഹോപദ്രവം നമ്മൾ ചെയ്യുന്നില്ല. അതല്ല, നമ്മൾ ദേഹോപദ്രവം ചെയ്തില്ലെങ്കിലും നമ്മൾ വാക്കുകൊണ്ടും മറ്റുള്ളവരെ അല്ലെ, നമ്മുടെ പെരുമാറ്റം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കൊണ്ട് മറ്റുള്ളവരെ നമുക്ക് ഹർട്ട് ചെയ്യാൻ കഴിയും, അവരെ നോവിപ്പിക്കാൻ കഴിയും, വേദനിപ്പിക്കാൻ കഴിയും. അപ്പോ അതാണ് അഹിംസ എന്ന് പറഞ്ഞാൽ ആരെയും. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, പിന്നെ അതേപോലെ ആരാണോ ഏതൊരുവനാലും ആയി തീരാത്തത്. അതായത് ഇനിയിപ്പോ മറ്റുള്ളവർ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും നമ്മൾ എന്താ ചെയ്യേണ്ടേ? നമ്മൾ അസ്വസ്ഥനായി തീരാൻ പാടില്ല, അസ്വസ്ഥനാകാതിരിക്കണം. പിന്നെ സുഖ ദുഃഖങ്ങളെല്ലാം ഒരുപോലെ. ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാപായിനോ നിത്യ താംസിതിക്ഷസ്വ ഭാരത. അതായത് എന്താ പറഞ്ഞേ? മാത്രാ സ്പർശാസ്തു കൗന്ദേയ. ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, എങ്ങനെ സ്വീകരിക്കണം? സുഖമായാലും ദുഃഖമായാലും ഒരുപോലെ. ഇപ്പൊ മരം എങ്ങനെയാണ് വേനൽക്കാലത്തും മഴക്കാലത്തും തണുപ്പ് കാലത്തും ഒരേപോലെ നിൽക്കുന്നത് അല്ലെ. എത്രയെല്ലാം മാറ്റങ്ങൾ ആ മരത്തിൽ സംഭവിക്കുന്നു. പക്ഷേ മരം അതേപോലെ നിശ്ചലമായി നിൽക്കുന്ന പോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സുഖം വന്നാലും ദുഃഖം വന്നാലും മാറ്റങ്ങൾ എന്ത് വന്നാലും അദ്ദേഹത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. അതേപോലെ ആ അചഞ്ചലമായി വ്യതിചലിക്കാത്ത ആ ഒരു ഭക്തി അനുഷ്ഠിച്ചുകൊണ്ട് പോകുമ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്തനെ ഭഗവാൻ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പൊ ഉത്കണ്ഠകൾ ഇല്ലാതെ, അത് വേണ്ടല്ലോ, നമുക്ക് ഭയം വേണ്ടല്ലോ. അത് പറയില്ലേ നമ്മൾ, എന്താ പറയാ, വിഷ്ണു സഹസ്രനാമത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ന വാസുദേവ ഭക്താനാം അശുഭം വിദ്യത്തെ ക്വചിത് ജന്മ മൃത്യു ജരാവ്യാധി ഭയം നൈവോപജായതേ. വിഷ്ണു സഹസ്രനാമത്തിൽ എന്താ പറയുന്നത്? ആരാണോ വാസുദേവന്റെ ഭക്തൻ അവർക്ക് പേടിക്കാനേ ഇല്ല. അശുഭം വിദ്യത്തെ ക്വചിത്. അങ്ങനെയുള്ള ഒരു വാസുദേവന്റെ ഭക്തൻ ഒരിക്കലും അശുഭം എന്നുള്ളത് നടക്കില്ല, അവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അവർക്ക് ജന്മ മൃത്യു ജരാവ്യാധി ഭയം നൈവോപജായത്തെ, അതൊന്നും തന്നെ അവർക്ക് ഉണ്ടാവില്ല. അതാണ് നമ്മൾ സമചിത്തനായി ഇരിക്കുന്നവനാണ്.
ആരാണോ എല്ലാത്തിലും ഉത്കണ്ഠകളില്ലാതെ സമചിത്തനായിട്ട് ഇരിക്കാൻ കഴിയുന്നത്, അങ്ങനെയുള്ള ഒരു ഭക്തനെ എനിക്ക് വളരെ പ്രിയമാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും പിന്നെ വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവ ഇല്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ വീണ്ടും വീണ്ടും ഭഗവാൻ ഒരുപാട് ക്വാളിറ്റീസ് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ആ ഭക്തന്റെ എന്തൊക്കെയാണ് ഗുണങ്ങൾ, കാരണം ഇങ്ങനെയുള്ള ആൾക്കാരാണ് എനിക്ക് ഇഷ്ടമെന്ന് ഭഗവാൻ പറഞ്ഞു. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാതെ, അപ്പൊ സാധാരണ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് അതിൽ ഫലം ആഗ്രഹിക്കും, അല്ലെ, അതിന് ജയമോ ഇനിയൊന്നും തോൽവിയോ, പക്ഷെ നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവില്ല എല്ലാത്തിനും. അപ്പൊ അതൊന്നും തന്നെ ആശ്രയിക്കാതെ വിശുദ്ധനും നിപുണനും, വിശുദ്ധനായിരിക്കും നിപുണനായിരിക്കും എല്ലാത്തിലും എന്നും പറഞ്ഞ ഒരു ഭക്തൻ, ഭഗവാന്റെ ഭക്തൻ അങ്ങനെ വിഡ്ഢിയല്ല. ഭഗവാന്റെ ഭക്തൻ എല്ലാ കാര്യത്തിലും ഒരു നിപുണത ഉണ്ടായിരിക്കും അദ്ദേഹത്തിന്. ഉത്കണ്ഠ വ്യഥ ഇതൊന്നും ഉണ്ടായിരിക്കില്ല. ആ അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠ നമുക്ക് എപ്പോഴാ വരിക? നമുക്കിപ്പോ നമ്മൾ സംരക്ഷിക്കാൻ ഭഗവാൻ ഉണ്ട് എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നമുക്ക് ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? ഭഗവാൻ അത് നോക്കിക്കോളും. അതാണ് പറയുന്നത്. അപ്പൊ ഉത്കണ്ഠ ഉണ്ടാവില്ല. ഉത്കണ്ഠ എപ്പോഴാ വരിക? നമുക്ക് ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, നമുക്ക് എന്ത് സംഭവിക്കുമോ, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെയുള്ള ആ ഒരു ഉത്കണ്ഠ വ്യഥ ഇതൊക്കെ നമുക്ക് എന്തിനാ വരുന്നത്? നമ്മൾ ആ ഭഗവാനെ പരിപൂർണമായിട്ടും ആശ്രയിച്ചിട്ടില്ല, ശരണം പ്രാപിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നത്. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് അറിയാം ഭഗവാൻ ഉള്ളിലുണ്ട്, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് ഭഗവാൻ നമുക്ക് യോഗക്ഷേമം വഹാമ്യഹം, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൻ നോക്കി നടത്തും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. എന്റെ ഭക്തൻ എനിക്ക് ഏറെയും ഇഷ്ടം. അതാ ഇങ്ങനെയുള്ള ആള്, ആരാണോ ഈ ഉത്കണ്ഠയിൽ നിന്ന് മുക്തനായിരിക്കുന്നത്, ഇങ്ങനെയുള്ള ആളെ ഭഗവാന് ഇഷ്ടമാണെന്ന് ഭഗവാൻ പറഞ്ഞു. ഒരു നേരത്തെ ഒരു കാര്യത്തിന് പോലും അദ്ദേഹം ചിന്തിക്കാറില്ല. ഇനിയിപ്പോ ഭക്ഷണം കിട്ടിയോ, കിട്ടിയില്ല, അത്രേ ഉള്ളൂ. അപ്പൊ എന്ത് തന്നെ സംഭവിച്ചാലും അത് ഭഗവത് നിശ്ചയമാണ് എന്ന് ചിന്തിക്കും. അങ്ങനെയാണ് ഭക്തന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം അറിയുന്നത് കൊണ്ടും പിന്നെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തൻ നിപുണനാണ്. എന്തുകൊണ്ടാണ് ഭക്തൻ അത്രയും? അതാ പറഞ്ഞു, ഭക്തൻ വിഡ്ഢിയല്ല, ഭക്തന് എല്ലാം അറിവുണ്ടായിരിക്കും, എന്നാലും അദ്ദേഹം മൗനിയായിരിക്കും. എന്തുകൊണ്ടാണ് ഭഗവാൻ ഭക്തനെ നിപുണൻ എന്ന് പറയുന്നത്? അദ്ദേഹത്തിന് എന്താണ് എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്താണ് എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. എന്താണ് സാരം? ഭഗവാനെ പ്രീതിപ്പെടുത്തുക. നമ്മൾ പറഞ്ഞില്ലേ സംസിദ്ധിർ ഹരിതോഷണം, അതാണ് സംസിദ്ധിർ ഹരി. ഭാഗവതത്തിൽ പറയുന്ന കാര്യമാണ്. നമ്മൾ ഈ വർണ്ണാശ്രമ പദ്ധതി ഭഗവാൻ കൊണ്ടുവന്നു. 4 വർണ്ണങ്ങൾ 4 ആശ്രമങ്ങൾ ഭഗവാൻ എന്തുകൊണ്ട് സൃഷ്ടിച്ചു? അതിലൂടെ നമുക്ക് ഭക്തിയിലേക്ക് കടക്കണം. അല്ലാതെ അത് തന്നെയല്ല നമ്മുടെ ജീവിത ഉദ്ദേശം, അല്ലെങ്കിൽ നമ്മുടെ അത്യന്ത അപേക്ഷിതമായ കാര്യം എന്താണ്? ഭക്തി. അപ്പൊ ആ വർണ്ണാശ്രമത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പടിപടിയായിട്ട് നമ്മൾ ഭക്തിയിലേക്ക് എത്തണം. അല്ലാതെ അതിൽ മാത്രം നിൽക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോ അവസാനം എന്താണ്? അതിന്റെ ഉദ്ദേശം എന്താണ്? ഹരിതോഷണം, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. നമ്മുടെ ഉദ്ദേശം മറ്റുള്ളവരെ, നമ്മുടെ ചുറ്റുവട്ടം ഉള്ള ആൾക്കാരെ പ്രീതിപ്പെടുത്തല്ല, ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശം. അത് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കും. ആർക്ക്? ഭക്തന്. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെ സാരം അതാണ്, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. പിന്നെന്താണ്? പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഗുരു, സാധു, ശാസ്ത്ര, ഈ 3ലും അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരിക്കും. കാരണം നമ്മൾ പറഞ്ഞു, നമ്മുടെ വീഴ്ചയ്ക്ക് നമ്മൾ നേരത്തെ അധ്യായങ്ങളിൽ മനസ്സിലാക്കി, നമ്മുടെ വീഴ്ചയ്ക്ക് എന്താ കാരണം? വീഴ്ചയ്ക്ക് കാരണം എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ ധർമ്മപരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സനാതനമായിട്ടുള്ള ഈ ഗ്രന്ഥങ്ങളിൽ നമുക്ക് എന്താണ്? വിശ്വാസമില്ലായ്മ, നമുക്ക് അതിനോടുള്ള അനാദരവ്, അതിനോടുള്ള വെറുപ്പ്, ഇതൊക്കെയാണ് നമ്മുടെ വീഴ്ചയ്ക്ക് കാരണം. അപ്പൊ ഈ വിശ്വാസം ഉണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ഒരു നിപുണനായി തീരും. ഈ ഗ്രന്ഥങ്ങളിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കണം, ഗുരുക്കന്മാരിൽ വിശ്വാസം അർപ്പിക്കണം. എങ്കിലേ നമുക്ക് ഒരു നിപുണൻ എന്ന് ആ വ്യക്തിയെ വിളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കും, എന്ത് ചെയ്താലും അത് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി എന്നുള്ളത് അദ്ദേഹത്തിന് നല്ലതുപോലെ ബോധ്യം ഉണ്ടായിരിക്കും. യോ ന ഹൃഷ്യതി ന ശോചതി, യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയ. ഇവിടെ എന്താ പറയുന്നത്? സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ പിന്നെ എന്താ പറയാ ദുഃഖിക്കുകയോ പിന്നെ ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യാത്തവനും ശുഭങ്ങളെയോ അശുഭങ്ങളെയും ത്യജിച്ചവനായ ആ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അപ്പൊ ഇതൊക്കെ ക്വാളിറ്റീസ് ആണ് ഭഗവാൻ പറയുന്നത്, ഗുണങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ എന്തെങ്കിലും സുഖം വരുമ്പോൾ ഒരുപാട് സന്തോഷിക്കുകയില്ല, എന്നപ്പോ എന്തെങ്കിലും കിട്ടാതെ വരുമ്പോഴും അദ്ദേഹം ദുഃഖിക്കില്ല, പിന്നെ ദ്വേഷിക്കുന്നില്ല. ആരോടും ഒരു ദ്വേഷ മനോഭാവം ഉണ്ടായിരിക്കില്ല, ആരോടും വെറുപ്പുണ്ടായിരിക്കില്ല, ഒരു ദ്വേഷിക്കുന്ന ഹേറ്റ്രഡ് എന്ന് നമ്മൾ പറയില്ലേ, അതാ പറഞ്ഞേ, ആ ഹേറ്റ്രഡ്നെസ് ഇല്ല, ആ ദ്വേഷിക്കുന്നില്ല. പിന്നെന്താണ്? ശുഭങ്ങളെയും അശുഭങ്ങളെയും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചിന്തിക്കില്ല. ഇങ്ങനെ ഒരു കാര്യം നടക്കുന്ന എന്റെ ജീവിതത്തിലെ ശുഭകാര്യമാണ്, ഇനി ഇങ്ങനെ നടന്നത് എന്റെ ജീവിതത്തിലെ അശുഭ കാര്യങ്ങളാണ്
ആളാണ്, അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അപ്പൊ ശുഭം അശുഭം പരിത്യാഗി, ശുഭാശുഭ പരിത്യാഗി, അതിനെല്ലാം ത്യജിച്ചവനായിരിക്കും ആര്? ഭഗവാന്റെ ഭക്തൻ. ഇപ്പൊ ഇവിടെ ചിത്രത്തിൽ ആരാണ്? പ്രഹ്ലാദ് മഹാരാജാവ് അല്ലെ? പ്രഹ്ലാദ് മഹാരാജാവിനെ സ്വന്തം അച്ഛൻ, വേറെ ആരുമല്ല, സ്വന്തം അച്ഛനായ അസുരൻ ആരാണ്? ഹിരണ്യകശിപു വധിക്കാനുള്ള പല ശ്രമം നടത്തി. എന്തുകൊണ്ടാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, കുടുംബത്തിൽ ഒരാൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ തന്നെ സമ്മതിക്കില്ല. ചിലപ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് വിഘ്നങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ പല വിഘ്നങ്ങളും നമുക്ക് വരും. അപ്പൊ അതാണ് ഈ കുഞ്ഞ് ഭഗവാന്റെ ഭക്തി ചെയ്യുമ്പോൾ അവിടെ സമ്മതിക്കാതെ വന്നത് ആരാണ്? അച്ഛനാണ്, സ്വന്തം അച്ഛൻ. പക്ഷെ എന്തെല്ലാം രീതിയിൽ സ്വന്തം മകനെ കൊല്ലാൻ ശ്രമിച്ചു, വധിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ഭഗവാന്റെ ഭക്തി ആ ഭക്തനെ രക്ഷിച്ചു. അതാണ് ഭഗവാന്റെ ശരണം പ്രാപിച്ചവർക്ക് ഒരു രീതിയിലും പേടിക്കാനില്ല. ആരും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആരുടെ? ഭഗവാന്റെ ഭക്തന്. അതല്ലേ കൃഷ്ണൻ പറഞ്ഞേ, കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. കൃഷ്ണൻ പറഞ്ഞില്ല, അർജുനനോട് പറയാൻ പറഞ്ഞു അല്ലെ, ഞാൻ പറഞ്ഞ ചിലപ്പോ എന്റെ വാക്ക് തെറ്റിക്കും, പക്ഷെ കൃഷ്ണ, അർജുന നീ ചെന്ന് പറയേ, നീ എല്ലാവരോടും ചെന്ന് പറയേ, എന്താണ്? എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന്. അത് നമുക്ക് പല ഉദാഹരണത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാം. ധ്രുവരാജാവിന്റെ, എന്താ പറയാ, പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥയായാലേ ശരി, അംബരീഷ് മഹാരാജാവിന്റെ കഥയായാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ശുഭങ്ങളും അശുഭങ്ങളും ഭംഗിലങ്ങളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതനാണ് ഭക്തൻ. അപ്പൊ ഭക്തന് ശുഭമാവട്ടെ അശുഭമാവട്ടെ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഭക്തനെ ബാധിക്കാറില്ല. അവൻ എന്താണ്? അതിൽ നിന്നും അതീതനായിരിക്കും, അതിൽ നിന്നും മുകളിലേക്ക് കയറിയ ഒരു വ്യക്തിയാണ്. ഭഗവത് പ്രീതിക്ക് വേണ്ടി എന്താ പറയാ, ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ് അയാള്. അപ്പൊ എന്ത് തന്നെ ജീവിതത്തിൽ വന്നാൽ അദ്ദേഹം ഒന്ന് ചിന്തിക്കും, ഇതൊക്കെ ഭഗവത് ഇച്ഛയിൽ നടക്കുന്ന കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് തയ്യാറാകും. തന്റെ ഭക്തിയുത സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ ഇതൊന്നും ഒരു തടസ്സമേ അല്ല എന്നുള്ള മട്ടിലാണ് അദ്ദേഹം ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക. അങ്ങനെയുള്ള ഭക്തനാണത്രേ കൃഷ്ണന് ഏറ്റവും ഇഷ്ടം. അപ്പൊ എന്ത് തന്നെ ജീവിതത്തിൽ സംഭവിച്ചാലും അതൊക്കെ എന്താണ്? ഭഗവത് ഇച്ഛയിൽ നടക്കുന്ന കാര്യങ്ങളാണെന്ന് ചിന്തിച്ച് അദ്ദേഹം ഏതൊരു ആപത്തും സ്വീകരിക്കാൻ അങ്ങനെയുള്ള സന്മനസ് കാണിക്കുന്നവനാണ് ഒരു ഭക്തൻ എന്നാണ് പറയുന്നത്. സമശത്രോ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വർജിതഃ. ഇവിടെ എന്താ പറയുന്നത്? തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും, അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, രണ്ടുപേരിലും. ഇപ്പൊ ഇവൻ എന്റെ ശത്രുവാണ്, ഇവൻ എന്റെ മിത്രനാണെന്ന് അങ്ങനെയൊന്നും വേർതിരിക്കാൻ കഴിയില്ല. കാരണം രണ്ടുപേരിൽ എന്താണ്? ഉള്ളിൽ എന്തുണ്ട്? ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട്. അപ്പൊ അദ്ദേഹത്തിന് വേർതിരിക്കാൻ കഴിയില്ല. ശത്രു എന്നോ മിത്രം എന്നോ വേർതിരിക്കാൻ കഴിയില്ല. സമഭാവനയാണ്. മാന അവമാനങ്ങൾ, അപ്പൊ ഒരാൾ എന്നെ അപമാനിച്ചു അല്ലെങ്കിൽ ഒരാൾ എന്നെ ഒരുപാട് എന്ന ബഹുമതി നൽകി, ഇതൊക്കെ ഒന്നും അദ്ദേഹം ചിന്തിക്കില്ല. പിന്നെ എന്താണ്? ശീതോഷ്ണങ്ങൾ, അപ്പൊ ശീത ഉഷ്ണം നമ്മൾ പറയില്ലേ, സുഖ ദുഃഖങ്ങൾ. എങ്ങനെ കൃഷ്ണ പറഞ്ഞ താം സ്ഥിതിക്ഷസ്വ ഭാരത. ശീതോഷ്ണ ആഗമ അപായിനോ നിത്യ. കാലാവസ്ഥ മാറുന്നത് പോലെ സുഖ ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറിക്കൊണ്ടേയിരിക്കും. ഇന്ന് സുഖമാണെങ്കിൽ വൈകാതെ ദുഃഖം വരും, ഇന്ന് ദുഃഖമാണെങ്കിൽ വൈകാതെ അത് സുഖത്തിലേക്ക് ചേഞ്ച് ആവും, കൺവേർട്ട് ആവും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഇതിനൊക്കെ ഒരേ രീതിയിൽ കാണുന്നവനായിരിക്കും ഭക്തൻ. പിന്നെന്താണ്? ആദരവും അനാദരവും. എന്നെ റെസ്പെക്ട് ചെയ്തു, എന്നെ മറ്റൊരാൾ എന്നെ റെസ്പെക്ട് ചെയ്തില്ല, ഇതൊന്നും ചിന്തിക്കില്ല. അത് ചൈതന്യ പ്രഭു ശിക്ഷാഷ്ടകം എന്ന 8 വരി, എന്താ പറയാ, 8 സ്റ്റാൻസ അല്ലെങ്കിൽ 8 വേഴ്സസ് രചിച്ചിട്ടുണ്ട്. അതില് സ്വയം ഭഗവാൻ പറയുന്ന അമാനിന മാനദേന കീർത്തനീയ സദാ ഹരി. അതായത് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അവരെന്നെ മാനിക്കണം എന്നുള്ള എക്സ്പെക്ടേഷൻ, ഒരു പ്രതീക്ഷ വേണ്ട നമുക്ക്. പക്ഷെ നമ്മൾ എല്ലാവർക്കും റെസ്പെക്ട് കൊടുക്കുക തന്നെ ചെയ്യണം. അതാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ എന്താണ് അവർ പറയുന്നത്? യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങൾ. അപ്പൊ എനിക്ക് യശസ് ലഭിച്ചു അല്ലെങ്കിൽ എനിക്ക് ദുഷ്കീർത്തി ഉണ്ടായി, ഇതൊന്നും തന്നെ ഒരു ഭക്തൻ ചിന്തിക്കില്ല. ഒരേ വിധം കൈകൊണ്ട്. അപ്പൊ അതെന്താണ്? എല്ലാത്തിലും ഒരേ ഒരു സമനില ഉണ്ടായിരിക്കും. അസത് സംഘത്തിൽ നിന്നും അസത് സംഘം. എന്തുകൊണ്ട് ഇത് അസത് സംഘം പറയുന്നത്? അതായത് ഭഗവത് ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്ന എന്താണ്? ഭഗവാന്റെ ഭക്തന്റെ സംഘം, അല്ലെങ്കിൽ മറ്റൊരാളുടെ സംഘമല്ല. മറ്റൊരാളുടെ സംഘത്തിൽ എന്താണ്? അദ്ദേഹത്തിന് വീഴ്ചയ്ക്ക് ഒരുപാട് അവസരം ഉണ്ടായിരിക്കും. അപ്പൊ എല്ലായ്പ്പോഴും മുക്തനും മൗനിയും. മൗനി എന്ന് പറഞ്ഞാൽ മിണ്ടില്ല എന്നല്ല, അദ്ദേഹം അല്ലാത്ത സമയത്ത് മിണ്ടില്ല. അതായത് ഭക്തിയുടെ കാര്യങ്ങൾ വന്നാൽ മാത്രമേ അദ്ദേഹം വായ തുറക്കുള്ളൂ. അല്ലെങ്കിൽ ഗ്രാമ്യ കഥകൾ അല്ലെങ്കിൽ നാട്ടുവർത്താനങ്ങൾ അല്ലെങ്കിൽ പരദൂഷണങ്ങളൊന്നും അദ്ദേഹം ചെയ്യാറില്ല. അദ്ദേഹം അങ്ങനെയുള്ള സമയത്തൊക്കെ മൗനിയായിരിക്കും. പിന്നെ ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കും, സദാ സംതൃപ്തനായിരിക്കും, ആഗ്രഹം ഉണ്ടായിരിക്കില്ല, അത്യാഗ്രഹി ആയിരിക്കില്ല. പിന്നെന്താണ്? ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, ഗാർഹികം എന്ന് പറഞ്ഞാൽ എന്താ? ഹൗസ് ഹോൾഡ്.
അതായത് അവര് അങ്ങനെയുള്ള ബോധം ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ അതല്ല. അദ്ദേഹം ഇപ്പൊ ഒരു സ്ത്രീ ഒരു അമ്മയാണെങ്കിൽ, ഒരു എന്താ പറയുക ഭാര്യയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മകളാണെങ്കിൽ, ഒരു സഹോദരിയാണെങ്കിൽ, ആ സ്ത്രീക്ക് എന്തെല്ലാം കർത്തവ്യങ്ങൾ നിർവഹിക്കണോ അതൊക്കെ തന്നെ നിർവഹിക്കുകയും ചെയ്യണം. എന്നാൽ അതിലൊന്നും ആസക്തി ഇല്ലാതെ, അറ്റാച്ച്മെന്റ് ഇല്ലാതെ, എന്നാൽ വിരക്തിയും കൂടാതെ, അങ്ങനെ. അതാണ് ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ സദ്ഗുണങ്ങളില്ലാത്ത ഒരാള് വിശുദ്ധ ഭക്തനാകാൻ കഴിയില്ല. അപ്പൊ ഈ മേൽപ്പറഞ്ഞ ഗുണങ്ങളൊന്നും ഇല്ലെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ വിശുദ്ധ ഭക്തൻ എന്ന് പറയാൻ പറ്റില്ല. പ്യോർ ഡ്യൂട്ടി നമ്മൾ പറയില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഹരാവ ഭക്തസ്യ കൃതോ മഹത് ഗുണാഹ, ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ആര്? ഭക്തൻ. ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങൾ, എന്താ പറയുക, നല്ല ഗുണങ്ങളൊന്നും ഇല്ല. ഭക്തനല്ലാത്തവൻ ഈ ഗുണങ്ങളൊന്നും കാണാനും കഴിയില്ല. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. നമ്മൾ എന്താണ്, ഇപ്പൊ നമ്മളൊരു ഭക്തനാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ്, ഈ ഗുണങ്ങളൊക്കെ നമുക്ക് വളർത്തിയെടുത്തേ മതിയാവൂ. അതിനുവേണ്ടി നമ്മൾ ഒരാള് കരുതിക്കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. അപ്പൊ ഞാനൊരു നല്ല ഭക്തനാവണം എന്ന് വിചാരിച്ച് നമ്മൾ അതിനുള്ള പുറപ്പാടൊന്നും വേണ്ട, അതിനുള്ള ആ പ്രയത്നങ്ങൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സ്വമേധയാ അത് വരും. എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി അത് സഹായിക്കും. അപ്പൊ നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് അതിന് പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. ഈ ഗുണങ്ങൾ സമ്പാദിച്ചെടുക്കാൻ നമ്മൾ എപ്പോഴാണോ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത്, ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുന്നത്, ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നത്, ഭഗവാന്റെ ഭക്തരുടെ സംഘത്തിലിരിക്കുന്നത്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വരുമ്പോ എന്താണ്, സ്വാഭാവികമായിട്ട് ഈ ഗുണങ്ങളൊക്കെ നമ്മളിലെ കാണാൻ കഴിയും. അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. ലാസ്റ്റ് ശ്ലോകമാണ്. ഏതു ധർമ്മ്യാമൃതം ഇതം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധധാനാ മത്പരമാ ഭക്താസ്തേവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുത സേവനം മാർഗം പിന്തുടർന്ന്, നാശരഹിതമാണ് ഈ ഭക്തി. നമ്മൾ പറഞ്ഞേ നേഹാ വിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. അതുകൊണ്ടാണ് ഇത് നാശരഹിതം. അതായത് നമ്മൾ പറഞ്ഞില്ലേ 20% ഇപ്പൊ ചെയ്ത് നമ്മൾ മരിക്കുകയാണെങ്കിൽ നമുക്കത് 21% തൊട്ട് നമുക്ക് വീണ്ടും അടുത്ത ജന്മത്തിൽ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇത് നാശരഹിതമാണ്. അപ്പോ ഇതിനെ എന്താണ്, ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാനെ എങ്ങനെയുള്ള ഭക്തൻ ഇഷ്ടമാണ്? നാശരഹിതമായ ഭക്തിയുത സേവനത്തിൽ പിന്തുടർന്ന് ലക്ഷ്യമാരെയാക്കണം? ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായി എന്നിൽ മുഴുകുന്നവനെ ഭഗവാൻ ഒരുപാട് ഇഷ്ടമാണ്. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്തിഗതവാദം പ്രയോജനകരമാണ്. അപ്പോ നമ്മൾ പറഞ്ഞു, എന്താണ് ഭഗവാൻ പറഞ്ഞു, അവ്യക്തിഗതവാദത്തിലേക്കാൾ ബെസ്റ്റ് എന്താണ്? ഭഗവാൻ പറഞ്ഞു ശ്രേഷ്ഠമായത് വ്യക്തിഗതവാദം. പക്ഷേ നമ്മളിപ്പോ ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടിയില്ലെങ്കിൽ നമ്മൾ എന്താണ്, അപ്പൊ ഈ അവ്യക്തിഗതവാദം പ്രയോജനകരമാണ്. അങ്ങനെ ഇരിക്കുമ്പോ എന്താണ്, നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായി സങ്കല്പിക്കുന്ന ഒരാള് ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്കൊരു വിശുദ്ധ ഭക്തന്റെ സംസർഗം, ഭക്തജന സംസർഗം കിട്ടാത്തിടത്തോളം കാലം നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ വരണം. ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യം ഇല്ലെന്നിരിക്കെ ഇത് ആവശ്യമാണ്. നമുക്ക് ഒരു ശുദ്ധഭക്തന്റെ സാമീപ്യം ഇല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ പതിയെ ചെയ്തുകൊണ്ട് വരിക നല്ലത് തന്നെയാ. അപ്പൊ ഭാഗ്യവശാൽ കൃഷ്ണാവബോധം നേടി പവിത്രമായ ഒരു ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം ഉദിച്ചു കഴിഞ്ഞാൽ, അഥവാ നമ്മളിപ്പോ ഭാഗ്യവശാൽ നമുക്കിപ്പോ ഒരു ആഗ്രഹം തോന്നാണ്, അതായത് ഭഗവാന്റെ പവിത്രമായ ഈ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്ക് വരികയാണെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി മുന്നേറേണ്ട ആവശ്യമില്ല. നമ്മൾ പറഞ്ഞില്ലേ, ക്രമികമായിട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭാഗ്യം കൊണ്ട് ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വരാണ്. ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിൽ ആരുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് ഒരു ഗുരുവിനെ എത്തിക്കും. അങ്ങനെയുള്ള നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഭഗവാൻ നമുക്ക് തരും. അത് അങ്ങനെ ഒരു ഭാഗ്യമുള്ളവർക്ക് മാത്രമേ കിട്ടുന്ന ഒന്നാണ്. അപ്പോ നമുക്ക് പടിപടിയായിട്ട് മുന്നേറേണ്ട ആവശ്യമില്ല. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള ഈ 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തിയുത സേവനമാണ് അവിടെ അനുയോജ്യമാവുക. അപ്പൊ അതുകൊണ്ടാണ് ഈ ഭക്തിയുത സേവനം. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഈ ഭഗവത്ഗീത കേൾക്കാനും ഭഗവത്ഗീതയെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ഒരു ആഗ്രഹം വരുമ്പോൾ, നമ്മുടെ ഉള്ളിലെ ഒരു ആഗ്രഹം വരില്ലേ, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം, എന്താ എന്നുള്ളത് അറിയണം എന്നുള്ള ആഗ്രഹം വരുമ്പോ ഭാഗ്യവശാൽ നമുക്കൊരു ഭക്തന്റെ അല്ലെങ്കിൽ നമുക്കൊരു ഗുരുവിന്റെ ആ സാമീപ്യം നമുക്ക് ഭഗവാൻ അത് ഏർപ്പാടാക്കി തരും. അങ്ങനെയാണ്. അപ്പൊ അതാണ് ഈ പ്രസക്തി. ഈ മധ്യത്തിലുള്ള ഈ 6 അധ്യായങ്ങൾ എന്താണ്? ഭക്തിയോഗമാണ്. അപ്പൊ ഇതിലൂടെ നമുക്ക് ഓരോന്നും ഭഗവാനെ എങ്ങനെ സമീപിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ് ശ്രീല പ്രഭുപാദ കി ജയ് ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. കുറച്ച് വൈകിപ്പോയി. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് വേഗം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആധ്യാത്മികവാദികൾ ആരെല്ലാം, എത്ര തരം? എത്ര തരം? അവ്യക്തവാദികൾ, വ്യക്തിഗതവാദികൾ. അപ്പൊ രണ്ട് തരം. രണ്ട് തരം ഉണ്ട്. അപ്പൊ രണ്ടുപേര്. ഓക്കെ. അടുത്തത്, ഏറ്റവും പരിപൂർണതയുള്ളവർ ആരെന്നാണ് ഭഗവാൻ പറയുന്നത്? ആരാ പറഞ്ഞ ഭഗവാൻ? ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢനിശ്ചയത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവനാണ് ഏറ്റവും പരിപൂർണതയുള്ള ഭക്തൻ. പിന്നെ മൂന്നാമത്തെ, അർച്ചാവിഗ്രഹം എന്താണ്? പരമപുരുഷന്റെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹം. ഓക്കെ. അടുത്തത്, ഭക്തിയുടെ പുരോഗത ഘട്ടങ്ങൾ. 8-12. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുക, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്ത് പരിപൂർണതയിൽ വരുക, കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിരതനായി തീരുക, ധ്യാനത്തിലൂടെയും പരിപൂർണതയിൽ എത്തുക. അതെ, 12 വരെയുള്ള ശ്ലോകങ്ങൾ അതാണ് പറയുന്നത്. അടുത്തത്, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയായിരിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്? ഗുണങ്ങൾ പറഞ്ഞില്ലേ ഭഗവാൻ? ഓരോ ഗുണങ്ങൾ പറഞ്ഞില്ലേ? എങ്ങനെയാണ്? വാത്സല്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധം വിദ്യാഹങ്കാരം ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ മൊത്തമായോ? അതിലെ എല്ലാം കവറായോ? 20 വരെയുള്ള വാത്സല്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, എല്ലാം പറയണം. അതിലെ അവകാശബോധവും എല്ലാം വരുന്നുണ്ട് ഇതില്. 15ാമത്തെ ശ്ലോകത്തിന്റെ ആരാലാണോ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ മറ്റുള്ളവർ നമുക്ക് ബുദ്ധിമുട്ട് തരുമ്പോഴും നമ്മൾ എന്താണ് അസ്വസ്ഥരാകുന്നില്ല, അതും വരണം. എല്ലാ ഗുണങ്ങളും വരണം. സുഖദുഃഖങ്ങളിൽ സമഭാവന. 13 ശ്ലോകം തൊട്ട് 20 വരെയുള്ള ഗുണങ്ങളെല്ലാം ആണ്. അതൊക്കെ ഭഗവാൻ ഗുണങ്ങൾ പറയുന്നത്. എല്ലാം വേണം. എല്ലാ ഗുണങ്ങളും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്റെ ഗുണങ്ങളാണ് ഭഗവാൻ പറയുന്നതല്ലേ. ഒക്കെ ഉണ്ടായിരിക്കണം കേട്ടോ, എല്ലാം വേണം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് വേണം മാതാജി. അറ്റൻഡൻസ്